ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ കൃഷ്ണ. പ്രഭുജി ഒരു സംശയം ചോദിച്ചോട്ടെ. ഹരേ കൃഷ്ണ. പ്രഭുജി, പ്രഭു എല്ലാം ഹരേ കൃഷ്ണ ജപിക്കുമ്പോൾ കൈ ഇങ്ങനെയാണല്ലോ വെക്കുന്നത്, അങ്ങനെ വെക്കണം എന്നാണോ എങ്ങനെ? അത് കണ്ടിട്ടാണ്. അതല്ല, ശരിക്കും നമ്മള് ആദ്യ ശരണാഗതി എന്നുള്ള രീതിയാണ് നമ്മൾ ചെയ്യുന്നത്. ലാസ്റ്റ് ഹരേ കൃഷ്ണ എന്നുള്ള രീതി അത് നമ്മൾ അൾട്ടിമേറ്റ് ലാസ്റ്റ് പറയുമ്പോൾ അങ്ങനെ ചെയ്താൽ മതി. നമ്മൾ സാധാരണ ചെയ്തു പോയാൽ മതി. ഹരേ കൃഷ്ണ ഇപ്പത്തെ സ്റ്റൈലില് നമ്മൾ ഇത് തന്നെ ചെയ്തു പോവാ. നമുക്ക് ലാസ്റ്റ് ശരണാഗതി നമ്മൾ ലെവലിലേക്ക് ഉയരുന്നുള്ള ആഗ്രഹം നമ്മളിലേക്ക് വരുന്നതാണ്. നമ്മള് എല്ലാതും ഭഗവാന് നമ്മള് സറണ്ടർ ചെയ്യുന്നുള്ള മീനിങ് അത് ശരിക്കും പറയുന്നത്. ശരണാഗതി നമ്മളെ ഒന്നും നമ്മളെ കയ്യിൽ ഇല്ല എന്നുള്ള ഒരു മീനിങ് അത് ഉദ്ദേശിക്കുന്നത്. അപ്പൊ നമ്മൾ ഇനീഷ്യൽ സ്റ്റേജില് നമ്മളിപ്പോ ഹരേ കൃഷ്ണ നമ്മുടെ മനസ്സിൽ പ്രാർത്ഥിച്ചു തന്നെ ചൊല്ലിക്കൊണ്ടിരുന്നാൽ മതി. ഹരേ കൃഷ്ണ നമ്മളങ്ങനെ കുറെ ചെയ്ത് വരുമ്പോ നമ്മൾ അതിലേക്ക് മാറണം. അതിനു വേണ്ടി അത് ആദ്യമേ തൊട്ട് നമ്മൾ കാണിക്കുന്നത്. ഹരേ കൃഷ്ണ. നന്ദി പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. നമുക്കിനി പ്രാർത്ഥനയിലേക്ക് അടക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ. ഭാഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടകേ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരി. യത്കൃപതമഹം വന്ദേ പരമാനന്ദ മാധവം. ശ്രീഗുരു ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം. ജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജലശലാകയാ ചക്ഷുർമിലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യം മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാമഹ്യം തദാതി സഭാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ. ശ്രീരൂപം സാഗരജാതം സഹന രഘുനാഥാനിതം തം സജീവം സാദൈവം സാവധൂതം പരിജന സഹിതം കൃഷ്ണ ചൈതന്യദേവം. ശ്രീരാധാകൃഷ്ണപാദാൻ സഹന ലളിത ശ്രീവിശാഖാനിം താംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ. ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി. വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ച കൽപതരൂപേച്ഛ കൃപാ സിന്ധിഭ്യേവ ച പതിനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനേ. നമസ്തേ സാരസ്വതദേവേ ഗൗരവാണി പ്രചാരിണേ. നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ. ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ. പ്രഭാതിക്ക് ജയ ഗുരുദേവ് കി ജയ. ആനന്ദ കോടി വൈഷ്ണവ ഭക്തർക്ക് ജയ്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമ്മള് ഹരേ കൃഷ്ണ എന്നൊന്ന് ഷെയർ ചെയ്തോട്ടെ സ്ലൈഡ്. നമ്മൾ ഇന്നലെ 18 ശ്ലോകല്ലേ അല്ലെ ചൊല്ലിയത്? 18 കഴിഞ്ഞ് 19 തുടങ്ങണം അല്ലേ? അപ്പൊ നമ്മള് മദജ് സ്റ്റാർട്ട് ചെയ്തല്ലേ നമ്മളെ ശ്ലോകത്തിന്റെ കാര്യം എന്നിട്ട് തുടങ്ങി. മദജ്
ഓക്കെ. ഹരേ കൃഷ്ണ. പ്രഭു മാതാജി പറഞ്ഞത് പിന്നെ ആ. അയോധ്യ പോയിട്ട് വന്നിട്ട് സ്റ്റാർട്ട് ചെയ്ത ഇടയ്ക്ക് അല്ലെങ്കിൽ മിസ് ആവത്തില്ലേ? ഓക്കെ ഓക്കെ. അപ്പൊ ഒരാഴ്ച കഴിഞ്ഞിട്ട് സ്റ്റാർട്ട് ചെയ്യാം ആ, അല്ലേ? 5-ാം തീയതി തൊട്ട്. 5-ാം തീയതി തൊട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ ഇന്നലെ ഒരു മാതാജി പറഞ്ഞിരുന്നില്ല ഇന്ന് നമുക്ക് എന്താണ് ശ്ലോകങ്ങളും പഠിക്കാൻ. അപ്പൊ നമ്മള് ആൾറെഡി ഒരു ഗ്രൂപ്പ് ഉണ്ട്. ഇൻ അഡീഷൻ നമ്മൾ ഇത് ക്ലാസ് തുടങ്ങുന്നതിന് ഒരു 10 മിനിറ്റ് 15 മിനിറ്റ് മതിയാവില്ലേ? മതി എങ്ങനെയാ പ്ലാൻ ചെയ്യുന്നത്? 10-15 മിനിറ്റ് മതി മാതാജി. 10-15 പ്രഭു എല്ലാരും ചേർത്തില്ലല്ലോ. എല്ലാവരും കയറത്തില്ല. അപ്പൊ 10-15 മിനിറ്റ് ഇൻട്രസ്റ്റ് ഉള്ളവര് തിരു നേരത്തെ കയറി കഴിഞ്ഞാൽ മാതാജി ശ്ലോകങ്ങളൊക്കെ ഒന്ന് വായിക്കും. അപ്പൊ അതിനോടുകൂടി നമ്മളൊന്ന് വായിച്ച് നമ്മൾ പഠിക്കാൻ ശ്രമിക്കാം. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ എടുക്കുന്ന ശ്ലോകങ്ങൾ ഒരു 10-20 ശ്ലോകം ഏവറേജ് നമ്മളെ പോവാം. അപ്പൊ അതിനനുസരിച്ച് 15-20 ശ്ലോകം മാതാജി വായിക്കും. അപ്പൊ അത് നമ്മൾ കേട്ട് നമ്മൾ വായിക്കാൻ ശ്രമിക്കാം. അങ്ങനെ അങ്ങനെ പതുക്കെ പതുക്കെ വന്നോളൂ നമുക്ക്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇപ്പൊ നമ്മൾ ഇന്നലെ ശരിക്കും തുടങ്ങുന്നത് തന്നെ നമുക്കറിയാം. കുരുക്ഷേത്ര യുദ്ധക്കളത്തിലെ സൈനിക നിരീക്ഷണം പിന്നെ ആദ്യത്തെ അധ്യായം അതാണ്. പിന്നെ അതുപോലെ തന്നെ അർജുന വിഷാദ യോഗം 2 പേരിൽ അറിയപ്പെടുന്നുണ്ട്. എന്താണ് ശരിക്കും അർജുനന്റെ വിഷാദത്തിന്റെ കാരണങ്ങൾ തുടങ്ങണം. വിഷാദത്തിൽ നിന്നാണ് അല്ലെ? നമുക്കറിയാം. നമുക്ക് സത്യം പറഞ്ഞ് ജനറൽ ആയിട്ട് പറയുമ്പോൾ എന്താണ്, നമുക്ക് ദുഃഖങ്ങൾ വരുമ്പോഴാണ് ഭഗവാനെ നമ്മൾ വിളിക്കുക ജനറൽ ആയിട്ട്. അല്ലെങ്കിൽ നമുക്ക് ആഗ്രഹങ്ങൾ വരുമ്പോൾ, അല്ലെങ്കിൽ നമുക്ക് അങ്ങനത്തെ ഒരു പ്രതിസന്ധി ഘട്ടം വരുമ്പോഴൊക്കെയാണ് നമ്മൾ ഭഗവാനെ വിളിക്കുന്നത്. ഇത് തന്നെയാണ് അർജുനൻ. അപ്പൊ ഇതിൽ കൂടെ നമ്മൾ പല കാര്യങ്ങളും നമുക്ക് മനസ്സിലാക്കുന്നുണ്ട്. നമ്മൾ അത് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ 4 തരത്തിലുള്ള കാര്യങ്ങൾ, അതായത് സുഹൃതികളെ പറ്റി പറയുമ്പോൾ ദുഃഖമുള്ളവനാണെങ്കിലും ആഗ്രഹമുള്ളവനാണെങ്കിലും ജിജ്ഞാസുള്ളവനാണെങ്കിലും ജ്ഞാനിയാണെങ്കിലും ആരാണെങ്കിലും ആർക്കൊക്കെ അവരാണ് സുഹൃതികളെ കൂട്ടത്തിലാണ്. അപ്പൊ നമുക്കിതൊക്കെ അറിയാൻ ആഗ്രഹിക്കുന്നത് തന്നെ ഭഗവാന്റെ കണക്കനുസരിച്ച് നമ്മൾ സുഹൃതികളാണ്. അതിന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എല്ലാവർക്കും ഇത് ആഗ്രഹിക്കുന്നുണ്ടാവില്ല. ഇപ്പൊ ഈ സമയത്ത് നമുക്ക് വേറെ എന്തൊക്കെ ആക്ടിവിറ്റീസിൽ ചെയ്തുകൊണ്ടിരിക്കാം, പ്രത്യേകിച്ച് സമയത്ത് പല സമയത്തുള്ള ആക്ടിവിറ്റീസ്. പക്ഷെ എന്താണ്, നമ്മൾ എന്തോ നമുക്ക് ഇതിനോടൊരു അട്രാക്ഷൻ നമുക്ക് വരുന്നത്. അതിന്റെ കാരണം എന്താ, അതും കൂടി ഒരു അന്വേഷണമാണ് നമ്മൾ ഇതിൽ നടക്കുന്നത്. അന്വേഷണം നമുക്ക് എന്തിനാണ്, നമ്മൾ അങ്ങനെ ചിന്തിച്ചു തുടങ്ങുമ്പോഴാണ് നമ്മൾ ഇതിലേക്ക് ഇൻട്രസ്റ്റ് വരുന്നത്. അപ്പൊ ഇത് ഈ പോയിന്റ് പറഞ്ഞു വരുന്നത് ഭഗവാൻ എന്താണ്, നമുക്ക് അർജുനന് ദുഃഖം വരാണ്. ദുഃഖം വരുമ്പോൾ ദുഃഖത്തിന്റെ കാരണം അർജുനൻ അന്വേഷിക്കാണ് ശരിക്കും. അതാണ് ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നത്. അതാണ് ആത്മാവും ശരീരം, പിന്നാണ് ആത്മാവിനെ പറ്റിയും ശരീരത്തിനെ പറ്റിയും പിന്നെ വർണ്ണനകൾ തുടങ്ങുന്നത്. അപ്പൊ സ്റ്റാർട്ടിങ് ആണ് ശരിക്കും ആ ദുഃഖത്തിന്റെ കാരണങ്ങള് യുദ്ധം തുടങ്ങാണ്. അപ്പൊ യുദ്ധത്തിന്റെ കാരണങ്ങളാണ് ഇവിടെ നിരത്തുന്നത്. അപ്പൊ നമ്മൾ 19-ാമത്തെ ശ്ലോകത്തില് പറയുന്നത്, ഞാൻ സ്പീഡ് കൂടുന്ന എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയണം കേട്ടോ ഹരേഷ്ണ. എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ നിങ്ങൾ അൺമ്യൂട്ട് ചെയ്തിട്ട് പറഞ്ഞിരിക്കും കേട്ടോ. എന്തെങ്കിലും ബുദ്ധിമുട്ടും കാര്യങ്ങളും ക്ലാസ്സിന്റെ എന്തെങ്കിലും പോയിന്റ്സ് ഉണ്ടെങ്കിൽ പറയണം. അല്ലെങ്കിൽ എനിക്ക് അറിയില്ലല്ലോ. ഇന്നലെ ആരും പറഞ്ഞെന്നാണ് ഇത്തിരി സ്പീഡ് കൂടുതലുണ്ടെന്ന് പറഞ്ഞു. കുറയ്ക്കാൻ ശ്രമിച്ചപ്പോ ഞാൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ചിലപ്പോൾ അറിയാതെ സ്പീഡ് കൂടിപ്പോണാണ്. അപ്പൊ ഒന്ന് പറഞ്ഞാൽ മതി മാതാജി കേട്ടോ. വസന്ത മാതാജി ഒന്ന് പറഞ്ഞാൽ മതി സ്പീഡ് കൂടുന്നുണ്ടെങ്കിൽ. അല്ലെങ്കിൽ ആർക്കെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി കേട്ടോ. അല്ലെങ്കിൽ എന്തെങ്കിലും സബ്ജക്ട് ക്ലിയർ ആവാതിരിക്കുക അങ്ങനെ എന്തെങ്കിലും നമുക്ക് തോന്നുന്നുണ്ടെന്ന് വെച്ചാൽ നമ്മ കമ്മ്യൂണിക്കേഷൻ ഉണ്ടെങ്കിലല്ലേ നമുക്ക് അറിയുള്ളൂ. അല്ലെങ്കിൽ നമ്മളിങ്ങനെ പറയില്ല ബളബളവള എന്ന് പറഞ്ഞു പോയെന്ന് പറയും. അതുകൊണ്ട് കാര്യമില്ലല്ലോ, നമുക്കൊരു ഇന്ററാക്ഷൻ വരണം നമുക്ക്. ഓക്കെ. ഹരേ കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. 19-ാം ശ്ലോകം വായിക്കുന്നത്, സഘോഷ ദ്രാഷ്ടരാഷ്ട്രാണം ഹൃദയാനി വൃതാരയതേ നമശ്ച പൃഥ്വീം ചൈവ തുമോലോ അഭിനുദ്ധായൻ. വിവിധ ശംഖങ്ങളിൽ നിന്നുയർന്ന ഈ നാദഘോഷം ഭൂമിയിലും അന്തരീക്ഷത്തിനും മാറ്റൊലി കൊണ്ടു ധൃതരാഷ്ട്രപുത്രന്മാരുടെ ഹൃദയം പിളർക്കുകയായി. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ശംഖിന്റെ ശബ്ദം കേട്ടോടുകൂടി കറക്റ്റ് ആയിട്ട് പറയുന്നുണ്ട്, ധൃതരാഷ്ട്രപുത്രന്മാരുടെ ഹൃദയം പിളർക്കുകയായി. അപ്പൊ അവർക്ക് ഉള്ളിലുള്ള പേടി ശരിക്കും പുറത്ത് വരാണ് ചെയ്യുന്നത്. നമുക്കറിയാം ചില സ്ഥലത്ത് എക്സാമ്പിൾ നമ്മളെ രീതിയിൽ പറഞ്ഞു, നമ്മൾ പരീക്ഷയ്ക്ക് അധികം പഠിച്ചിട്ടൊന്നുമില്ല. നമുക്ക് അവിടെ പരീക്ഷകളിൽ എത്തുമ്പോൾ നമുക്ക് വേറെ തുടങ്ങും അല്ലേ? എന്താണ് കാരണം, എന്താ സംഭവിക്കുന്നത് നമുക്കറിയില്ല. എന്നപോലെ തന്നെയാണ് ഇവർക്കറിയാം ഇവർ തെറ്റാണ് ചെയ്യുന്നതെന്ന് ഇവർക്കറിയാം. അപ്പൊ അതിന്റെ അവസാനം ഇൻഡയറക്റ്റ് ആയിട്ട് ഇവർക്കറിയാം ഇത് സംഭവിക്കാം, പക്ഷെ അത് വിട്ടുകൊടുക്കണില്ല. ആ അവസ്ഥയാണ് പറയുന്നത്. ദുര്യോധന പക്ഷത്തുള്ള ഭീഷ്മാദികൾ ശങ്കൂതിയപ്പോൾ പാണ്ഡവരുടെ ഹൃദയം പിളർന്നതായി പറയുന്നില്ല. അവിടെ ഭീഷ്മര് ശങ്കൂതിയപ്പോൾ ആർക്കും അവിടെ ഹൃദയം പിളരുന്നില്ല. പക്ഷെ ഇവിടെ കൗരപക്ഷത്തു നിന്നുള്ളവർ ശങ്കൂതിയപ്പോൾ ഇപ്പുറത്തെ സൈഡില് വിഷമങ്ങൾ തുടങ്ങി. പക്ഷെ ഇവിടെ ധൃതരാഷ്ട്രന്റെ ഹൃദയം സങ്കോഷം പിളർന്നു എന്ന് എടുത്തു കാണിക്കുന്നു. ഇത് കൃഷ്ണ ഭഗവാനും പാണ്ഡവർക്കുള്ള വിശ്വാസത്തെയാണ്
സൂചിപ്പിക്കുന്നത്. കാരണം പാണ്ഡവർക്ക് അങ്ങനെ ഇല്ലാത്ത എന്താണ്, ഭഗവാൻ ഉണ്ട്, നന്നായിട്ട് ഞാൻ പരീക്ഷയ്ക്ക് പഠിച്ചിട്ടുണ്ടെന്നുള്ള വിശ്വാസം. അതേപോലെ തന്നെ ഭഗവാൻ ഉണ്ട്, ആ വിശ്വാസം, അതാണ് നമ്മൾ ആ വിശ്വാസമാണ് ഏറ്റവും ഇമ്പോർട്ടൻസ് എന്ന്. ശ്രദ്ധ എന്ന് തന്നെ എപ്പോഴും പറഞ്ഞു, ഭഗവാനിലുള്ള അടിയുറച്ച വിശ്വാസം നമ്മളിൽ ഉണ്ടായിരിക്കണം. നമ്മൾ എന്തൊരു കാര്യങ്ങളും ചെയ്യുമ്പോഴും പ്രവർത്തിക്കുമ്പോഴും ചിന്തിക്കുമ്പോഴും എപ്പോഴും ഭഗവാന്റെ നാമത്തെ പറ്റി ചിന്തിക്കുക. നമ്മൾ പണ്ടുള്ളവരല്ല എന്ത് പറയുമ്പോഴും പറയുന്നതൊക്കെ ലാസ്റ്റ് കൃഷ്ണനെ വെച്ചിട്ടായിരിക്കും. എന്റെ കൃഷ്ണ എന്നല്ലേ പറയുള്ളൂ. ശ്രദ്ധിച്ചിട്ടില്ലേ? എല്ലാതും ദുഃഖം വരുമ്പോഴും കൃഷ്ണൻ, സന്തോഷം വരുമ്പോഴും ദുഃഖം വരുമ്പോഴും കൃഷ്ണൻ. അങ്ങനെ നമ്മളെ ജീവിതം മുഴുവനും ഭഗവാനിലേക്ക് കൊണ്ടുവരാം. അതിന് പണ്ടുള്ളവർ വളരെ ശ്രദ്ധിച്ചാൽ അറിയാം. എല്ലാതും ദേഷ്യം വരുമ്പോഴും കൃഷ്ണനെ വിളിക്കും, വിഷമം വരുമ്പോഴും കൃഷ്ണനെ വിളിക്കും, സന്തോഷം വരുമ്പോഴും കൃഷ്ണനെ വിളിക്കും. അതാണ് ആ വിശ്വാസം. ആ വിശ്വാസമാണ് നമ്മൾ പതുക്കെ പതുക്കെ വളർത്തിയെടുക്കേണ്ടെന്ന് പറയുന്നത്. ഒരു മഹാവിപത്തിന്റെ നടുവിലും പരമദിവ്യത്വ പുരുഷന് അഭയം തേടിയവർക്ക് പേടിക്കാനില്ല എന്ന് പറയുന്നത്. എത്ര അത് നമുക്ക് ദ്രൗപദിയുടെ കഥ അറിയാം അല്ലെ? അത്രയും വലിയ വിപത്താണ് ദ്രൗപദി അനുഭവിക്കാൻ പോണത്. അപ്പോഴെന്താണ്, ആ സമയത്ത് ഭഗവാനെ വിളിക്കുകയാണ്. അതിനൊപ്പം ഞാൻ പറഞ്ഞത് എല്ലാതും നമ്മളെല്ലാതും ഭഗവാനെ സമർപ്പിക്കണം. എൻ്റെ കയ്യിൽ ഒന്നുമില്ല എന്നൊരവസ്ഥ നമ്മളിലേക്ക് വന്നു കഴിഞ്ഞാൽ, ആ അവസ്ഥ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഭഗവാൻ പിടിക്കും. പിന്നെ ആർക്കും പിന്നെ നമുക്ക് ആ അവസ്ഥ എത്താനാണ് ബുദ്ധിമുട്ട്. നമ്മൾ പെട്ടെന്ന് അങ്ങനെ ചെയ്യില്ല. അതാണ് മായയുടെ പിടുത്തം. അത് ഭഗവാൻ തന്നെ പറഞ്ഞു തരുന്നുണ്ട്. ആ ശ്ലോകങ്ങളൊക്കെ വരുന്നുണ്ട് നമുക്ക്. കറക്റ്റായിട്ട് ഭഗവാൻ പറഞ്ഞിട്ട് ഈ മായ അതിജീവിക്കുക എന്ന് പറഞ്ഞത് അത്ര ഈസി അല്ല. എന്റെ തന്നെ സൃഷ്ടിയാണ് ആ മായ. ആ മായയെ നിങ്ങൾക്ക് അതിജീവിക്കുക എന്നുള്ളത് ഈസി അല്ല എന്ന് പറഞ്ഞു തരുന്നുണ്ട് ഭഗവാൻ. അപ്പൊ നമുക്ക് എന്താണ് ആ വിശ്വാസം, ഭഗവാനിലെ അടിയുറച്ച വിശ്വാസം. അത് നമുക്ക് ഒരു സെക്കൻഡ് കൊണ്ടൊന്നും ഉണ്ടാവണല്ല, ഒരു ജന്മം കൊണ്ടോ കഴിഞ്ഞ ജന്മം കൊണ്ടൊന്നും ഉണ്ടാവുന്ന കാര്യങ്ങളല്ല. അനേകായിരം ജന്മങ്ങൾക്ക് ശേഷമാണ് നമുക്ക് ആ ഒരു വിശ്വാസം ഭഗവാനിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ കഥ പറയുമ്പോൾ നമുക്കറിയാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭഗവാനോടുള്ള ഏതാണോ എന്താ ഭഗവാന്റെ കൂട്ടുകാരന്മാര് അവരൊക്കെ ചെയ്യുന്നത് അല്ല, ഭഗവാനായിട്ട് കളിക്കണം അല്ലെ? അവർക്കൊക്കെ അതിന്റെ കിട്ടണമെങ്കിൽ അത്രേ ജന്മങ്ങൾ അവർ ചെയ്തതിന് ശേഷമാണ് അവർ വരുന്ന പദത്തിലേക്ക് എത്തുന്നത്. അപ്പൊ ആ വിശ്വാസം ഉണ്ടായി കഴിഞ്ഞ് ഈ ജന്മത്തിൽ അല്ലെങ്കിലും ഏതെങ്കിലും ഒരു ജന്മത്തിൽ അതിന്റെ ഫലം നമുക്ക് ലഭിച്ചിരിക്കും. അതാണ് വിശ്വാസം പറഞ്ഞത്. വിശ്വാസം എപ്പോഴും ഒരു ഫിക്സഡ് ഡിപ്പോസിറ്റ് ആണെന്ന് പറയുന്നത്. കാരണം നമുക്ക് എന്താണ്, ഈ ജന്മത്തിൽ തീർത്തിട്ടില്ലെങ്കിൽ അടുത്ത ജന്മത്തിൽ അത് കിട്ടും. ബാക്കി എല്ലാതും തീരും, ഇത് മാത്രം നമ്മളെ തീരില്ല. നമുക്ക് ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ നമുക്കറിയാം, ഈ ജന്മത്തോടുകൂടി കഴിയുക. എന്തുണ്ടായാലും ധനോ സൗന്ദര്യമോ പിന്നെ ബന്ധുമിത്രാദികളോ എല്ലാതും തീരാ. അതൊക്കെയാണ് ശരിക്കും ഭഗവതിയിൽ നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പൊ ഇവിടെ പ്രഭു ഒരു സംശയം പ്രഭു, ഒരു മാതാജിക്ക് ഇതിനകത്ത് കേറാൻ പറ്റുന്നില്ല. അത് ഒന്ന് പറഞ്ഞു കൊടുക്കാമോ? എനിക്കറിയില്ല എന്താ കേറാൻ പറ്റതെന്ന്. അത് എനിക്കും അറിയില്ല മാതാജി. അത് ലിങ്ക് ഒന്നും കൂടെ മാതാജി ഒരു ലിങ്ക് കൂടെ അയച്ചു കൊടുക്കും. ചിലപ്പോ ഞാൻ അയച്ചു കൊടുത്തു, ഇപ്പോഴും അയച്ചു കൊടുത്തു. 11:30 അയച്ചു, അതിൽ കയറാൻ പറ്റിയില്ല. ഇപ്പൊ ഇത് അയച്ചു. ഇപ്പം എന്തോ മണിഭൂഷിത മാതാജിയുടെ പേഴ്സണൽ മീറ്റിംഗ് എന്നൊക്കെ കാണിക്കുവാന്നത് അതിൽ തൊടുമ്പോഴേ. എനിക്ക് മനസ്സിലാവുന്നില്ല, എന്തോന്ന് അറിയില്ല. ഓക്കെ കൊടുക്കാൻ പറയൂ. ഓക്കെ എന്ന് പറഞ്ഞിട്ട് ആ വരുമ്പോ ഒരു മൈക്ക് വരും, അതിൽ ഓക്കെ എന്ന് പറഞ്ഞാല് നമുക്ക് ജോയിൻ ചെയ്യാൻ പറ്റും. മണിഭൂഷണ റൂം എന്ന് പറഞ്ഞിട്ട് വരുമ്പോ അതില് മൈക്കിന്റെ പടം കാണും. ആ മൈക്കിൽ ഓക്കെ കൊടുക്കുക. ഓക്കെ എന്ന് പറഞ്ഞിട്ട് നമ്മളത് ഓഫ് ചെയ്യാം. എന്നിട്ട് ജോയിൻ ബട്ടൺ മതിയാവും. അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കും മാതാജി. അങ്ങനെ ട്രൈ ചെയ്യാൻ പറ്റും. അല്ലാണ്ട് നമുക്ക് പെട്ടെന്ന് അറിയില്ല അതിനെ പറ്റി. ഓക്കെ, ഹരേ കൃഷ്ണ. അപ്പൊ അടുത്തത് 20ാമത്തെ ശ്ലോകം പറയുന്നത്, അതാ വ്യവസ്ഥിതാം ദൃഷ്ട ദ്രാഷ്ടരാഷ്ടൻ കവിദ്വജ പ്രവർത്തെ ശാസ്ത്ര സമ്പാദേ ധനുരുദ്യമി പാണ്ഡവ ഋഷികേശം തഥാ വാക്യം മിതമാഹ മഹീപദേ. അല്ലയോ രാജാവേ, പിന്നെ പാണ്ഡുപുത്രന്മാരെ അർജുനൻ ഹനുമാൻ കൊടി അടയാളമുള്ള തേരിലിരുന്നു കൊണ്ട് വില്ലെടുത്ത് ശരങ്ങൾ ഉതിർക്കാൻ തയ്യാറായി. മറുവശത്തെ അണിനിരന്ന കൗര സൈന്യത്തെ നോക്കി കൃഷ്ണൻ ഇങ്ങനെ പറഞ്ഞു. അപ്പൊ വീണ്ടും ആ യുദ്ധത്തിനുള്ള തയ്യാറെടുപ്പാണ് അല്ലെ? അതായത് നമുക്ക് ആദ്യത്തെ കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാല് ശംഖുകളൂടി ശംഖ് അല്ലെ ഊതി പിന്നെ എല്ലാത്തിനും തയ്യാറെടുപ്പാണ്. അപ്പൊ അർജുന എന്താണ്, അതിന് ഓരോ പോയിന്റുകൾ ശ്രദ്ധിക്കണം. പാണ്ഡപുത്രനെ അർജുന ഹനുമാൻ കൊടിയടയാളമുള്ള തേരിലിരുന്ന്, ഇതൊക്കെ ഇമ്പോർട്ടന്റ് ആണ്. അതായത് ഹനുമാന്റെ കൊടിയും അതിന്റെ ആ തേരും അങ്ങനെയാണ്. പിന്നെ ശരങ്ങൾ ഉയർക്കാൻ തയ്യാറായി. അപ്പൊ കൗരസ്ഥാനത്തെ നോക്കിക്കൊണ്ട് ഭഗവാൻ പറയാണ്, നോക്കി കൃഷ്ണനോട് പറഞ്ഞു, ഇങ്ങനെ പറഞ്ഞു, ഹനുമാൻ ഒരു ദുബ്രം, അത് മറ്റു വിജയചിഹ്നം എത്രേ. രാവണ യുദ്ധത്തിൽ രാമന്റെ സഹായിയായിരുന്ന ഹനുമാൻ, രാമൻ വിജയിയായി. ഇപ്പോൾ അർജുനന്റെ രഥത്തിൽ അദ്ദേഹം സഹായിക്കാൻ രാമനും ഹനുമാനുമുണ്ട്.
അപ്പൊ അതാണ് പറഞ്ഞത്, ഓരോ വാക്കുകൾ ഇതാണ് നമ്മുടെ ഭഗവത്. ഒരു പ്രാവശ്യം 10 പ്രാവശ്യം 1000 പ്രാവശ്യം വായിച്ചാലും നമുക്ക് ഇതിന്റെ ഇന്റേണൽ മീനിങ്സ് മുഴുവനായിട്ട് കിട്ടില്ല. ആരെങ്കിലും ഒരാൾ പറഞ്ഞു ഞാൻ ഭഗവത മുഴുവനും പഠിച്ചു എനിക്കല്ലത് മനസ്സിലായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആളൊന്നും വായിച്ചിട്ടില്ല എന്ന് മനസ്സിലാക്കണം നമുക്ക്. കാരണം അത്ര അധികം ആ പോയിന്റ്സുകളാണ് നമുക്ക് ഈവൻ ജ്ഞാനത്തിൽ തന്നെ കിട്ടണം, വെറുതെ അറിവ്. അപ്പൊ ആ അറിവിൽ തന്നെ ഇത്രയുണ്ട്. ഇപ്പൊ ഭഗവാനോ അതിന്റെ അപ്പുറത്താണ്, നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല ഭഗവാന്റെ കാര്യങ്ങൾ എന്താണ്. അത് നമുക്കറിയാം, എത്ര വേണം അത്രേ ഭഗവാൻ തരുള്ളൂ. അപ്പൊ ഇവിടെ പറയുന്നത് അർജുനന്റെ വിജയത്തിനെ പറ്റി പറയുന്നതാണ്. കാരണം ഹനുമാൻ സ്വാമി ഉണ്ടായിരുന്നു, രാവണ യുദ്ധത്തില് ഹനുമാൻ സ്വാമി ഉണ്ടായിരുന്നു. അപ്പൊ അതേപോലെ തന്നെ ഇപ്പോഴും ഹനുമാൻ സ്വാമി അവിടെ ഉണ്ട്. അതേപോലെ തന്നെ യുദ്ധം തേരിനെ പറ്റി പറയുന്നത് അഗ്നിദേവൻ കൊടുത്തിട്ടുള്ളതാണ്. അത് ഏത് വശത്തേക്കും ഒരിക്കലും പരാജയം അതിനുണ്ടാവില്ല. അങ്ങനെ എല്ലാ കാര്യങ്ങളും ഒത്തിണങ്ങി വന്നിരിക്കുന്ന സമയമാണ്. അതാണ് അവിടെ വിജയം തന്നെ സുനിശ്ചിതമാണ്. പിന്നെ എപ്പോഴും ഭഗവാൻ ഉണ്ട് അല്ലെ. അടുത്ത ശ്ലോകം 21-22. അർജുനവാച സേനയോരുഭയോർ മധ്യേ രബ്ദം സ്ഥാപയം അച്യുതാത് യാതദേവം നിരീക്ഷേഹം യോധകാമനവസ്ഥിതാൻ കൈർമയ്യ സഹയോദ്യം അസ്മിൻ രണസമുദ്യമേ. ഹേ അച്യുത ഭഗവാന് വേറൊരു പേരാണ് അച്യുതൻ. അച്യുതൻ എന്ന് പറയുമ്പോൾ എന്താണ്? ചുതി അഥവാ വീഴ്ച പറ്റാത്തവൻ. ഭഗവാന് തെറ്റ് വരില്ല. അതിന് ഭഗവാനെ ക്രിട്ടിസൈസ് ചെയ്യാൻ നമുക്കുള്ള പവറില്ല. കാരണം ഭഗവാൻ അച്യുത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെറ്റ് വരുത്താത്തവനാണ്. ഇരു സൈന്യങ്ങൾ മധ്യത്തിലെ എന്റെ തേർ കൊണ്ടു നിർത്തുക. അർജുനൻ ഭഗവാനോട് പറയാണ്, ആരൊക്കെയാണ് യുദ്ധകാംക്ഷികളായി ഇവിടെ വന്നിട്ടുള്ളതെന്ന് ഞാനൊന്ന് കാണട്ടെ. അപ്പൊ അർജുനന് ആഗ്രഹം, ഈ യുദ്ധത്തിന് ആരൊക്കെയാണ് വന്നിട്ടുള്ളത് അവരൊക്കെ ഒന്ന് ഞാൻ കാണട്ടെ. എന്റെ ഭഗവാനോട് പറയാണ് എന്റെ രഥം എവിടെ കൊണ്ട് നിർത്താൻ പറയാണ്? യുദ്ധക്കളത്തിലെ സെന്ററിൽ കൊണ്ട് നിർത്താൻ പറയാണ്. ഭക്തന്മാരോട് അദ്ദേഹത്തിനുള്ള സ്നേഹം ഒരിക്കലും കുറവില്ല. അതുകൊണ്ട് ഇവിടെ അച്യുതാൻ എന്ന പേര് ഉപയോഗിക്കപ്പെട്ടു. തെറ്റുകൾ ഒരിക്കലും പറ്റാത്ത വ്യക്തിയാണ്. അപ്പൊ ഭക്തനാണ് ഭക്തനല്ലാത്തവരാണെന്നും എല്ലാ കാര്യങ്ങളും ഭഗവാൻ അറിയാം. അപ്പൊ നമ്മൾ ശ്രദ്ധിച്ചേക്ക്, ഭഗവാൻ ഭക്തന്റെ തേരാളിയായിട്ടാണ് വരുന്നത് അല്ലെ. തേരാളി എന്ന് പറയുമ്പോൾ എന്താണ്? അർജുനൻ പറയുന്നത് എന്താണ് ഏസിറ്റും ഭഗവാൻ കേൾക്കണം. അതാണ് ഭഗവാന്റെ സങ്കല്പം എന്ന് പറയുന്നത്. ഭഗവാൻ ഭക്തന് വേണ്ടിയാണ് ജീവിക്കുന്നത്, അല്ലെ ഭഗവാൻ ഭക്തന് വേണ്ടിയാണ് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ. ഏതും അതിന് പറഞ്ഞത് അവിടെ തെറ്റോ ശരിയോ എന്നതല്ല, ഭക്തന് വേണ്ടി എന്തു വേണമെങ്കിലും ഭഗവാൻ ചെയ്യും. ഭക്തൻ എപ്പോഴും ഭഗവത് സേവനത്തിൽ ഒരുക്കമാണ്. കൃഷ്ണനാകട്ടെ ഭക്തന് ഏത് വിധെങ്കിലും സഹായം അരുളാൻ ഒരവസരം പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു. അതാണ് ഭക്തൻ എപ്പോഴും ഭഗവാനെ സ്നേഹിക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ നിലനിൽക്കും. അതാണ് ഭക്തന്റെ അവസ്ഥ. ഭക്തൻ വേറെ കാര്യങ്ങളൊന്നും ചെയ്യില്ല, ഭഗവാന്റെ സന്തോഷം അതായിരിക്കും ഭക്തൻ ഉണ്ടാവുക. കൃഷ്ണനാവട്ടെ ഭഗവാനാവട്ടെ ആ ഭക്തനെ സഹായിക്കാൻ വേണ്ടി എന്തെങ്കിലും കാര്യം നോക്കിയിരിക്കും. ഇതിന് രണ്ട് ഇന്റർകണക്റ്റഡ് ആണ് ഭഗവാനും ഭക്തൻ എന്ന് പറയുന്നത്. ഭക്തന്മാരുടെ ആജ്ഞാപിക്കുന്നതിനേക്കാൾ ശുദ്ധ ഭക്തന്മാരുടെ ആജ്ഞകൾ നിറവേറ്റുന്നതിലാണ് ഭഗവാൻ കൂടുതലും സന്തോഷിക്കുന്നത്. ഭക്തന്മാരോട് ആജ്ഞാപിക്കല്ല, ഭഗവാൻ എന്താണ് ചെയ്യുന്നത്? ഭക്തരുടെ ആജ്ഞകൾ നിറവേറ്റാണ് ചെയ്യുന്നത്. അതാണ് നമ്മൾ ആ ലെവലിലേക്ക് ഉയർന്നു കഴിഞ്ഞാൽ ഭക്തന് വേണ്ടി ഭഗവാൻ എല്ലാ കാര്യങ്ങളും, അവിടെ തെറ്റോ ശരിയോ എന്നതില്ല. എപ്പോഴും നമ്മൾ ആ പോയിന്റ് എപ്പോഴും ശ്രദ്ധിക്കണം. ധർമ്മത്തോ സാക്ഷാൽ ഭഗവത് പ്രണീതം. ധർമ്മം എന്ന് പറഞ്ഞത് ഭഗവാനാണ്. ഇപ്പൊ നമുക്കറിയാം ഹിരണ്യകശിപു, ഹിരണ്യാക്ഷൻ, രാമൻ, രാവണൻ, ഇതിന്റെ കഥ ബാക്കിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്കറിയാം അത് ജയവിജയന്മാരുടെ കഥയാണ്. ജയവിജയന്മാരുടെ കഥയിൽ നിന്നാണ് അവർക്ക് ജന്മങ്ങൾ കിട്ടി വരുന്നതാണ്. അപ്പൊ ജയവിജയന്മാരാരാണ്? ശരിക്കും ഭഗവാന്റെ ധാവര പാലകന്മാരാണ് അവര്. അപ്പൊ അതിനോട് ബന്ധപ്പെട്ടിട്ടുള്ള കഥകളൊക്കെയാണ് വരുന്നത്. അപ്പൊ അത്രയും നമ്മള് ഭഗവാൻ എന്താണെന്നോ ഭഗവാന്റെ ലീലകൾ എന്താണെന്നോ നമുക്ക് മനസ്സിലാവില്ല. അപ്പൊ അവിടെ ശരിക്കും ഭഗവാനെ പോലുള്ള ഒരു ഭക്തരോടാണ് ശരിക്കും യുദ്ധം ചെയ്യുന്നത്. ഇൻഡയറക്റ്റ് ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അവരാരാണ് ശരിക്കും അതിന് പറയുന്നുണ്ട്. കാരണം 4 കുമാരന്മാരുണ്ട് ബ്രഹ്മദേവന്റെ. അവര് ചെല്ലാണ് ഭഗവാനെ കാണാൻ വേണ്ടി വൈകുണ്ഠ ലോകത്തിൽ. അപ്പൊ ജയവിജയന്മാര് തടയണം. അങ്ങനെ തടഞ്ഞിട്ട് പിന്നെ അവരെ ജയവിജയന്മാരെ ശപിക്കുകയാണ് ഇന്ന് മുനികുമാരന്മാര്. അങ്ങനെ മുനികുമാര് ശപിക്കുമ്പോള് പിന്നെ ശാപം കിട്ടിയിട്ട് പിന്നെ അതിന്റെ ശാപമോക്ഷത്തിന് വേണ്ടി അവർ പ്രാർത്ഥിക്കുന്ന സമയത്ത് പറയാണ്, നിങ്ങൾക്ക് 2 കാര്യം പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഒന്നില്ലെങ്കിൽ 12 ജന്മം, എത്രയാണെന്ന് എനിക്ക് ഓർമ്മയില്ല, അത്രയും ജന്മം ശുദ്ധ ഭക്തന്മാരായിട്ട് നിങ്ങൾക്ക് ഭൂമിയിൽ ജീവിക്കാം, അല്ലെങ്കിൽ 3 ജന്മം ഭഗവാന്റെ ശത്രുവായിട്ട് നിന്നാൽ മതി എന്ന് പറയും. 3 ജന്മം ഭഗവാന്റെ ശത്രുവായിട്ട്, അല്ലെങ്കിൽ 12 ആണ് 6 ആണെന്ന് എനിക്ക് ഓർമ്മയില്ല, അത്രയും ജന്മങ്ങൾ നിങ്ങൾക്ക് ഭക്തനായിട്ട് ഇരിക്കാന്ന് പറയും. അപ്പൊ അവര് സ്വീകരിക്കുന്നത് ജയനും വിജയനും പറഞ്ഞാണ് 3
ജന്മങ്ങൾ ഞങ്ങള് ഭഗവാന്റെ ശത്രുവായിട്ട് നിന്നോളാന്ന് പറയുന്നത്. അങ്ങനെയാണ് വീണ്ടും അതിലേക്ക് വരുന്നത്. ഹിരണ്യകശിപും ഹിരണ്യാക്ഷനും അതേപോലെ തന്നെ കുംഭകർണനും രാവണനും പിന്നെ അടുത്തതായിരുന്നു ശിശുപാലനും പിന്നെ ദന്തവക്രനും. ഓക്കെ, ഹരേ കൃഷ്ണ. അങ്ങനെ 3 ജന്മങ്ങള് അവർക്ക് കിട്ടാണ് ചെയ്യുന്നത്. പിന്നെ അപ്പൊ എന്താണ്, ഒരു ഭക്തനെ സംബന്ധിച്ചാണ് ആ വ്യക്തിക്ക് എന്താണ് എപ്പോഴും ഭഗവാനിൽ 7 ജന്മം ഭക്തനായിട്ട് ജീവിക്കാൻ ആൾക്ക് ഇഷ്ടമില്ല. കാരണം അത്രയും സമയം ഇല്ല. കാരണം അത്ര അറ്റാച്ച്മെന്റ് ആണ് ഭഗവാനിന്. കുറച്ചു നേരമെങ്കിലും ഭഗവാനെ പിന്നിരിക്കാൻ അവർക്ക് പറ്റില്ല. അതാണ് ഭക്തന്റെ അവസ്ഥ എന്ന് പറയുന്നത്. അവൻ നിൽക്കണ എന്തിനാണ്? വീണ്ടും ഭഗവാനായിട്ട് യുദ്ധം ചെയ്യാണ്, ഭഗവാനായിട്ട് ശത്രുമനോഭാവത്തിൽ വരികയാണ്. എന്നാലും കുഴപ്പമില്ല, അത് കഴിഞ്ഞ് പെട്ടെന്ന് എനിക്ക് ഇങ്ങോട്ട് വരല്ലോ എന്നാണ് ചിന്തിക്കുന്നത്. അതാണ് ഭക്തന്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ. ആ ഭക്തന് വേണ്ടി ഭഗവാൻ എല്ലാതും ചെയ്തു കൊടുക്കും. ആ ഭക്തന്റെ ആജ്ഞകൾ അതുപോലെ തന്നെയാണ്. അർജുനന്റെ കഥ പറയുമ്പോൾ അതുപോലെ തന്നെയാണ്. അർജുനനോട് ചോദിക്കുന്നുണ്ട്, അപ്പൊ അർജുനന്റെ എന്താണ് ഭഗവാന് ഇത്ര ഇഷ്ടം എന്ന് ചോദിക്കുന്നത്. സാഖ്യരസത്തിൽ വരുന്നതാണല്ലേ അത്, ഭക്തിയിൽ തന്നെ ഒരു ഭാവമാണ്. അപ്പൊ ഭഗവാൻ കൊണ്ട് കാണിച്ചു കൊടുക്കുന്നുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് എന്തുകൊണ്ടാണ് അർജുനെ ഞാൻ ഇത്രയധികം സ്നേഹിക്കുന്നത്? കാരണം അർജുനൻ ഉറങ്ങുന്ന സമയത്തും ഭഗവാന്റെ പേരാണ് വിളിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണ് ആ ഭക്തന്റെ ആ ഇന്റിമസി എന്ന് പറഞ്ഞത് നമുക്ക് ഇമേജ് ചെയ്യാൻ പറ്റില്ല. ആ ഭക്തന്റെ ആജ്ഞകൾ എപ്പോഴും ഭഗവാൻ നിറവേറ്റാൻ ഭഗവാൻ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്ന പറയുന്നത്. അതാണ് അതിന്റെ പോയിന്റ്. അതാണ് പറയുന്നത്, ഭക്തന്മാരോട് ആജ്ഞാപിക്കുന്നതിനേക്കാൾ ശുദ്ധ ഭക്തന്മാർ, നമ്മള് ഭക്തർ എന്ന് പറയുമ്പോഴാണ് ശുദ്ധ ഭക്തർ, അത് അടുത്ത ലെവലാണ്. ആജ്ഞകൾ നിറവേറ്റുന്നതിലാണ് ഭഗവാൻ കൂടുതൽ സന്തോഷിക്കുന്നത്. അടുത്ത ശ്ലോകം. ഓക്കെ. യോത്സ്യമാനേന വേഷേഹം യദോത്ര സമാഗതാ ദ്രാഷ്ടരാഷ്ട്രസ്യ ദുർബുദ്ധേർ യുദ്ധോ പ്രിയ ചികീർഷവ. ദുർബുദ്ധിയായ ധൃതരാഷ്ട്രപുത്രന്മാരെ സന്തോഷിപ്പിക്കുന്ന യുദ്ധത്തിനൊരുങ്ങി വന്നവരെ ഞാൻ കാണട്ടെ. കാരണം എന്താ വെച്ചാൽ അർജുനനും അറിയാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ദുര്യോധനൻ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ എന്താണെന്നും ദുര്യോധന അധർമ്മത്തിലുള്ള പാതയിലാണെന്ന് അറിയാം. അപ്പൊ അവരെ സഹായിക്കാൻ ആരൊക്കെയാണ് വന്നിട്ടുള്ളത്, അവരെ ഞാൻ ഒന്ന് കാണട്ടെ എന്നാണ് പറയുന്നത് അർജുനൻ. ദുര്യോധന്റെ പിതാവായ ധൃതരാഷ്ട്രന്റെ സഹായത്തോടെ പാണ്ഡവരാജ്യം കയ്യിലടക്കാൻ കുടില തന്ത്രങ്ങൾ പ്രയോഗിക്കുകയാണ്. ഏവർക്കും അറിയാവുന്ന രഹസ്യമത്രേ. അപ്പൊ എന്താണ് ദുര്യോധനൻ എന്താ ചെയ്യുന്നത്? ധൃതരാഷ്ട്രരുടെ സഹായത്തോടെ, ഇത് രാജാവാണ് അല്ലെ ധൃതരാഷ്ട്രര്. അപ്പൊ രാജാവ് പറഞ്ഞാൽ മറ്റുള്ളവർ കേൾക്കണം. അപ്പൊ ആളെ സഹായം ഉപയോഗിച്ചിട്ട് എന്നിട്ട് പാണ്ഡവർക്ക് അവകാശപ്പെട്ടിട്ടുള്ളത് എല്ലാതും എടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഗൂഢതന്ത്രമാണ് ഉപയോഗിക്കണമെന്ന് ആർക്കറിയാം? അർജുനൻ അറിയാം. അത് അർജുനൻ പറയാണ്. അവരാരൊക്കെയാണ്? ദുര്യോധനന്റെ കൂടെ അധർമ്മിയുടെ കൂടെ ആരൊക്കെയാണ് വന്നിട്ടുള്ളത്, അവരൊക്കെ ഞാനൊന്ന് കാണട്ടെ. അപ്പോൾ ഒരു സെക്കൻഡ് ഒന്ന് മ്യൂട്ട് ചെയ്യുന്നുണ്ട്. ഹരേ കൃഷ്ണ. അപ്പോൾ അതിന് കൂട്ടു നിൽക്കുന്നവരും ഓരോ വിധ തൂവലുള്ള പക്ഷികൾ സമാന ചിന്താഗതിക്കാരായിരിക്കും. ആരെല്ലാമെന്ന് അറിയുന്നവർ മാത്രമാണ് അവരവരുമായി ഉണ്ടാക്കാനില്ല. യുദ്ധക്കളത്തിൽ വെച്ച് അർജുനൻ ആ യോദ്ധാക്കളെ കാണാൻ ആഗ്രഹിച്ചത്. അപ്പൊ എന്താണ് പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ സിമ്പിളാണ്. നമ്മളെ സ്വഭാവം എന്തായിരിക്കും, ആ സ്വഭാവത്തിനനുസരിച്ചായിരിക്കും നമ്മളെ കൂട്ടുകെട്ടുകൾ ഉണ്ടാവുക. അത് തന്നെയാണ് നമ്മൾ ഇങ്ങനത്തെ പോയിന്റ്സിന് ഇതാണെന്ന് മനസ്സിലാക്കണം. നമ്മൾ എന്താണ് അതായിരിക്കും നമ്മളെ ചുറ്റുപാട്. അതാണ് പറഞ്ഞത്. അപ്പൊ ദുര്യോധന അധർമ്മിയാണെങ്കിൽ മറ്റുള്ളവർ ഇൻഡയറക്റ്റ് അധർമ്മികളായിരിക്കും. അല്ലെങ്കിൽ അവർക്ക് അത് ചെയ്യാൻ കഴിയില്ല. ഒരു തെറ്റ് ഒരാൾ ചെയ്യുന്നത് നമ്മൾ ആ തെറ്റിന് കൂട്ടു നിൽക്കാൻ തന്നെ നമ്മൾ തെറ്റിന് ചെയ്യുന്നതിന് തുല്യമാണ്. അതാണ് ശരിക്കും ആചാര്യന്മാർ എന്തുകൊണ്ട് വധിക്കപ്പെട്ടു എന്ന് പറഞ്ഞതിന്റെ ആൻസർ ആണിത്. അപ്പൊ അവരുമായി ഒത്തുനിൽപ്പുണ്ടാക്കാനല്ല. പിന്നെ എന്താണ് അവരെ കണ്ടത് എന്തിനാണ്? അന്ന് ശരി, യുദ്ധമൊന്നും വേണ്ട, നിങ്ങൾ വലിയ വലിയ ആൾക്കാരുണ്ടല്ലോ, നമുക്ക് ഇവിടെ വെച്ച് സെറ്റിൽമെന്റ് ചെയ്യാം എന്നുള്ള രീതിയിലല്ല അർജുനൻ ചിന്തിക്കുന്നത്. അവരാരാണ്? ആ അധർമ്മികളെ പോലെ തന്നെ പെരുമാറുന്നവരാരാണ്, അവരൊന്നും ഞാൻ കാണട്ടെ എന്നാണ് പറയുന്നത്. അടുത്ത ശ്ലോകം. സഞ്ജയ ഉവാച ഏവമുക്തോ ഋഷികേശ ഗുഡകേശേന ഭാരത സേനയോരുഭയോർമധ്യേ സ്ഥാപയിത്തോ രഥോത്തമം.
സഞ്ജയൻ പറഞ്ഞു, ഹേ ഭാരതപുത്ര, അർജുനന്റെ വാക്കുകൾ കേട്ടിട്ട് കൃഷ്ണ ഭഗവാൻ ശ്രേഷ്ഠമായ ആ രഥത്തെ ഇരു സൈന്യങ്ങളുടെ നടുവിൽ കൊണ്ട് നിർത്തി. അപ്പൊ അങ്ങനെ അർജുനന്റെ ഗുഡകേശൻ എന്ന് പറയുമ്പോൾ നിദ്രയിൽ നിന്ന് ജയിച്ചവൻ. അപ്പൊ നിദ്ര എന്ന് പറഞ്ഞാൽ എന്താണ്? അജ്ഞാനം. അജ്ഞാനത്തെ ജയിച്ചവൻ. നമ്മള് വേറെ ഇതിൽ പറയും തമസോമ ജ്യോതിർഗമയ എന്ന് പറയും, ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക്. അതിന്റെ വേറൊരു രൂപമാണ് അജ്ഞാനത്തിൽ നിന്ന് ജ്ഞാനത്തിലേക്ക്, അസത്യത്തിൽ നിന്ന് സത്യത്തിലേക്ക്, മായയിൽ നിന്ന് ഭഗവാനിലേക്ക്. ഇതെല്ലാതും ഒന്നാണ്. അപ്പൊ എന്താണ് ഇവിടെ ഗുഡകേശൻ എന്ന് പറയുമ്പോൾ എന്താണ്? ഇരുട്ടിനെ ജയിച്ചവൻ അല്ലെങ്കിൽ നിദ്രയിൽ ജയിച്ചവൻ. നിദ്ര എന്ന് പറയുമ്പോൾ അജ്ഞാനത്തെ ജയിച്ചവൻ എന്ന് സഞ്ജയൻ പറയുന്നു. ആരോട്? ധൃതരാഷ്ട്രരോട് പറയുന്നു. അപ്പൊ എല്ലാ കാര്യങ്ങളും അർജുനൻ അറിയാ എന്ന് ഇൻഡയറക്റ്റ് ആയിട്ട് സഞ്ജയൻ ധൃതരാഷ്ട്രരോട് പറയാണ്. സത്യം അറിഞ്ഞ വ്യക്തിയാണ്. അപ്പൊ പറയണാണ് അങ്ങനെ ഭഗവാൻ എന്താണ് ചെയ്യുന്നത്? ഇരു സൈന്യങ്ങളുടെയും നടുവിൽ കൊണ്ടു നിർത്തി എന്ന് പറയുന്നത്. അപ്പൊ ഗുഡം എന്നാൽ നിദ്ര, നിദ്രയെ ജയിക്കുന്നവൻ ഗുഡകേശൻ. നിദ്ര അജ്ഞാനത്തെയും സൂചിപ്പിക്കുന്നു. കൃഷ്ണനുള്ള സഹാർത്ഥം മൂലം അർജുനൻ നിദ്രയെയും അജ്ഞാനത്തെയും കീഴടക്കിയിരിക്കുന്നു. അതാണ് നമ്മുടെ പറയുന്നത് അടുത്ത ലെവൽ. ഭക്തിയിലെ 9 തലങ്ങൾ ഉണ്ടാകുമ്പോ ഫസ്റ്റ് ശ്രദ്ധ, പിന്നെ സാധുസംഗ എന്ന് പറയുന്നത്. അതെന്താണ്? നല്ല വ്യക്തികൾ. അതായത് സത്സംഗം എന്നൊക്കെ പറയുന്നത് ജനറൽ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഏതിലേക്കാണ് കടക്കുന്നത് അതായിട്ട് നമ്മൾ മാറും, അല്ലെ? അതാണ്. അപ്പൊ ഭഗവാനായിട്ട് കണക്ട് ചെയ്യുമ്പോ അതിനോടുള്ള ഗുണങ്ങൾ നമുക്ക് കിട്ടിയിരിക്കും. അതാണ് അതിൽ പറഞ്ഞു തരുന്നത്. അപ്പൊ അത് അങ്ങനെയുള്ള വ്യക്തിയാണ് അർജുനൻ. കാരണം ഏത് സമയത്തും ഭഗവാന്റെ കൂടെയാണ്. അപ്പൊ ഭഗവാന്റെ ഗുണങ്ങൾ നമുക്ക് കിട്ടും. നമ്മൾ ഏതൊരു വ്യക്തിനായിട്ടാണ് കൂടുതൽ അസോസിയേറ്റ് ചെയ്യണത്, ആ വ്യക്തിയുടെയും ആ വ്യക്തിയുടെ ഗുണഗണങ്ങളും നമുക്ക് ഇൻഡയറക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടും. അതാണ് നമ്മൾ സാധാരണ ജനറൽ ആയിട്ട് പറയുന്ന പോയിന്റ്സ് തന്നെയാണ് ഇതൊക്കെ. ഭക്തൻ ഉണർന്നിരിക്കുമ്പോഴും ഉറങ്ങുമ്പോഴും ഒരേപോലെ അയാൾക്ക് കൃഷ്ണന്റെ നാമരൂപ ഗുണലീലകൾ എന്നിവയെപ്പറ്റി ചിന്തിക്കാതിരിക്കാൻ കഴിയില്ല. ഭക്തനെ സംബന്ധിച്ച് ഭക്തൻ ഏത് സമയവും ഭഗവാന്റെ ലീലകള്, ഗുണങ്ങള്, രൂപങ്ങള്, നാമങ്ങൾ ഇതിനെ പറ്റിയായിരിക്കും ചിന്തിക്കുക. അതിന്റെ അപ്പുറത്തേക്കുള്ള ഒരു ചിന്താശക്തി ശരിക്കും ഒരു ഭക്തന് ഉണ്ടാവില്ല എന്നാണ് പറയുന്നത്. അപ്രകാരം ഒരു കൃഷ്ണഭക്തന് കൃഷ്ണനെ ചിന്തിക്കുന്നത് കൊണ്ട് തന്നെ നിദ്രയെയും അജ്ഞാനത്തെയും ജയിക്കാം. ഇതിനെ കൃഷ്ണാവബോധം അഥവാ സമാധി എന്ന് പറയാം. അപ്പൊ ഇത് നമുക്ക് ഒരു വ്യക്തി വളരെ സിമ്പിൾ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് അത്. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഒരു വ്യക്തിനെ വളരെയധികം ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഊണുണ്ടാവില്ല, ഉറക്കുണ്ടാവില്ല, അല്ലെ? ആ വ്യക്തിനെ കേന്ദ്രീകരിച്ചായിരിക്കും. അത് ആരായാലും A to Z. അപ്പൊ എന്താണ്? ഇതായിരിക്കണം ഭക്തി. അത് ഭഗവാനിലേക്ക് കണക്ട് ചെയ്യണം. അങ്ങനെ വരുമ്പോ കൃഷ്ണബോധമായി അല്ലെങ്കിൽ സമാധി അവസ്ഥയായി കഴിഞ്ഞു അയാൾ അതീന്ദ്ര ലെവലിലേക്ക് നമ്മൾ ഉയർന്നു കഴിഞ്ഞു എന്നാണ് പറയുന്നത്. അവിടെ നിദ്ര, ആ നിദ്രയെ നമ്മൾ മാറ്റണം. അടുത്ത ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ. ഭീഷ്മ ദ്രോണ പ്രമുഗ്ധദാ സർവേഷാം ചഹ മഹീഷിതാം ഉവാച പാർത്ഥ പശ്യതാൻ സമവേദാൻ കുരുനിധി. ഭീഷ്മ ദ്രോണാദികളുടെയും മറ്റ് രാജാക്കന്മാരുടെയും മുന്നിൽ വെച്ച് ഭഗവാൻ ഇങ്ങനെ പറഞ്ഞു, പാർത്ഥ, ഇവിടെ ഒത്തുകൂടിയ കുരുവംശരെ നോക്കൂ. ഇവിടെ ശ്രദ്ധിച്ചാൽ അറിയാം, ഭഗവാൻ തന്നെ ആരെ പറ്റിന്ന് പറഞ്ഞ 2 വ്യക്തികളെ പറ്റി പറഞ്ഞു. ഭീഷ്മര് അതേപോലെ തന്നെ ദ്രോണര്. അത്രയും പവർഫുൾ ആണ് ഇവര്, അല്ലെ? അപ്പൊ നമ്മളിപ്പോ ഒരു സ്ഥലത്ത് പോയി കഴിഞ്ഞാലേ നമ്മൾ ആദ്യം ഏറ്റവും അവിടുത്തെ ഉയർന്ന തലത്തിലുള്ള വ്യക്തികളെ പരിചയപ്പെടുത്തും. അപ്പൊ അർജുനനോട് പറയാണ് ഇൻഡയറക്റ്റ് ഭഗവാൻ, ഇവരെ കണ്ടോ എന്ന് നോക്കണം. ഭീഷ്മരും ദ്രോണരും അത്രയും പവർഫുൾ ആണ് അവര്. ഭീഷ്മ ദ്രോണാദികളെയും മറ്റ് രാജാക്കന്മാരുടെ മുന്നിൽ വെച്ച് ഭഗവാൻ ഇങ്ങനെ പറഞ്ഞു, പാർത്ഥ, ഇവിടെ ഒത്തുകൂടിയ കുരുവംശരെ നോക്കൂ. സൂചിപ്പിക്കുന്നു. അർജുനനെ സംബന്ധിച്ചിടത്തോളം പാർത്ഥ അല്ലെങ്കിൽ കുന്തിപുത്ര എന്ന സംബോധന സാരവത്താണ്. കുന്തിപുത്ര, പാർത്ഥ, അതായത് പാർത്ഥ അല്ലെങ്കിൽ കുന്തിപുത്ര, അതായത് ശരിക്കും പറഞ്ഞത് പിതാവായ, അതായത് ആരുടെ പിതാവ്? ഭഗവാന്റെ പിതാവായ വാസുദേവരുടെ സഹോദരിയുടെ മകനായതുകൊണ്ടാണ് ആരെ പറയുന്നത് പാർത്ഥ അല്ലെങ്കിൽ കുന്തിപുത്ര എന്ന് പറയുന്നത്. പാർത്ഥ എന്ന് പറയുന്നത് താൻ അർജുനന്റെ തേരാളി പദം. ഓക്കെ, അത് നമുക്കറിയാം. അപ്പൊ പറഞ്ഞത് പാർത്ഥ എന്ന് പറയുന്നതിന്റെ കാരണം കുന്തിപുത്രന്റെ മകനായതുകൊണ്ടാണ് ശരിക്കും പാർത്ഥ എന്ന് പേര് പറയുന്നത്. അപ്പൊ തന്റെ പിതാവായ വാസുദേവരുടെ സഹോദരൻ മകനായതുകൊണ്ട് താൻ അർജുനന് തേരാളിപ്പദം സ്വീകരിച്ചതെന്നും ഒരു സുഹൃത്ത് എന്ന നിലയിൽ കൃഷ്ണനെ അർജുനെ അറിയിക്കുന്നു. അപ്പൊ അർജുനനും ഭഗവാനും തമ്മിൽ ഒരു ബന്ധം കൂടിയുണ്ട്.
ആ ബന്ധത്തെ പറ്റി പറഞ്ഞു. അപ്പൊ എന്താണ്, നമുക്ക് രണ്ട് കണക്ഷൻ ആകുമ്പോ കുറച്ചും കൂടെ അട്രാക്ഷൻ കൂടും അല്ലേ. നമ്മുടെ ബന്ധുവാണ്, നമ്മുടെ സുഹൃത്തുമാണ്. അപ്പൊ ഒന്നും കൂടെ സീരിയസ് ആയിട്ട് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാണ് ശരിക്കും അർജുനൻ അവിടെ ഭഗവാൻ അവിടെ ചെയ്യുന്നത്. കുരുക്കളെ നോക്കൂ എന്ന വാക്ക് തന്റെ സഹോദരി പുത്രനിൽ നിന്ന് അത്തരം പെരുമാറ്റം കൃഷ്ണൻ പ്രതീക്ഷിച്ചിന്. അർജുനന്റെ മനോഭാവത്തിന്റെ സൗഹൃദപൂർവമായിട്ടുള്ള പ്രവചനമാണിത്. 26ാമത്തെ ശ്ലോകം. തത്പശ്ചാത് സ്ഥിതൻ പാർത്ത പ്രതിജ്ഞാത പിതാമഹൻ ആചാര്യൻ മധുല പ്രാർത്ഥ പുത്രം പൗത്രം സഖീസ്തദാ ശുശ്രാൻ സുഹൃദശ്ച സേനയോരുഭയോരഭീം. ആ യുദ്ധരംഗത്തിൽ ഇരു സൈന്യങ്ങളുടെ മധ്യത്തിൽ പൃഥ്വിതുല്യരെയും പിതാമഹന്മാരെയും ഗുരുജനന്മാരെയും മാതുലതുല്യരെയും സഹോദരന്മാർ, മക്കൾ, പൗത്രർ, സുഹൃത്തുക്കൾ, ഭാര്യ, പിതാമക്കൾ എന്നിവരെയും അർജുനൻ കണ്ടു. ഇവിടെ നാട്ടാണ് അർജുനന് സ്റ്റാർട്ടാവുന്നത് ശരിക്കും വിഷമം. ഇവരൊക്കെ എല്ലാവരെയും കാണുന്നു, സ്വന്തം അല്ലെ, സ്വന്തം കുടുംബത്തിലുള്ള വ്യക്തികളായിട്ടാണ് അർജുനൻ യുദ്ധം ചെയ്യാൻ പോണത്. ശരിക്കും അത് പറഞ്ഞപ്പോഴാണ് ശരിക്കും വേറൊരു പോയിന്റ് പറയാന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മള് ജനറൽ ആയിട്ട് പറഞ്ഞാണ്, നമുക്കറിയാം യുഗങ്ങൾ ഉണ്ടെന്ന് അറിയാം. കലിയുഗം വരെ ഉണ്ട് അല്ലെ. അപ്പൊ നമ്മള് സത്യയുഗം, പിന്നെ അടുത്ത യുഗം ഏത് യുഗമാണ്? ത്രേതായുഗം, പിന്നെ ദ്വാപരയുഗം, പിന്നെ ഏതാണ്? കലിയുഗം അല്ലെ. 4 യുഗങ്ങൾ ഉണ്ടെന്ന് പറയുന്നുണ്ട്. ആദ്യത്തെ ഇതിലത്തിൽ സത്യയുഗത്തിൽ എന്താണ്? ദേവന്മാരും അസുരന്മാരാണ് ജനറൽ ആയിട്ട് പറയുമ്പോ. അതെന്താണ്? 2 ഗ്രഹങ്ങൾ തമ്മിലുള്ളതാണ് യുദ്ധങ്ങളാണ്. പിന്നെ അടുത്തത് ലെവല് പറയുമ്പോൾ എന്താണ്? രാമനും രാവണനും. അതെന്താണ്? 2 രാജ്യങ്ങളായി. പിന്നെ ദ്വാപരയുഗത്തിൽ പറയുമ്പോൾ എന്താണ്? അത് ഒരു കുടുംബത്തിൽ തന്നെ, ഇപ്പൊ നമ്മളിവിടെ കുരുക്ഷേത്ര യുദ്ധം എന്ന് പറയുമ്പോൾ ഒരു കുടുംബത്തിൽ തന്നെ വരുന്ന യുദ്ധമാണ്. പിന്നെ അടുത്ത് കലിയുഗത്തിൽ വരുമ്പോ നമ്മളോട് തന്നെ യുദ്ധം ചെയ്യാണെന്ന് പറയുന്നത്. അതാണ് മാറ്റേണ്ടതെന്നാണ് പറയുന്നത്. അത് ഇത്ര ഈസി അല്ല കലിയുഗം എന്ന് പറയുമ്പോ. കലിയുഗത്തിന്റെ പ്രത്യേക ഭാഗത്തിൽ ക്ലിയർ ആയിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. ഈ കലിയുഗം അങ്ങനെയാണ്, അല്പായുസുകളാണ്, മന്ദബുദ്ധികളായിരിക്കും, ഓർമ്മശക്തി കുറവായിരിക്കും, അല്ലാതെ സ്വാർത്ഥതായിരിക്കും. ഇതൊക്കെ ഉണ്ടാവും. ഇത് ഈ കലിയുഗത്തിന്റെ പ്രത്യേകതകളാണ്. അതിൽ നിന്ന് ഒരേ ഒരു മാർഗം എന്ന് പറഞ്ഞത് ഭഗവാൻ, അതായത് ഭഗവാൻ സ്വധാമത്തിലേക്ക് ഭഗവാൻ അവിടെ പോയപ്പോ ഇവിടെ തന്നത് ഭാഗവതമാണ്. കാരണം ആ സത്യം എന്ത് മനസ്സിലാക്കി അതിനനുസരിച്ച് പ്രവർത്തിക്കുക എന്നാണ് പറഞ്ഞു തന്നിട്ടുള്ളത്. അതാണ് ഭാഗവത്തിന് എത്ര മഹാത്മ്യം. നമ്മൾ എവിടെയും ശ്രദ്ധിച്ചല്ലേ ഭാഗവത്തിന് അതിന്റെ മഹാത്മ്യത്തിന്റെ പ്രത്യേകത അതാണ്. കാരണം ആ സത്യം അതില് ലാസ്റ്റ് എന്താണ് പറഞ്ഞു വരുന്നത്? എന്താണ്? ബേസിക് ആയിട്ട് ഭഗവാനിൽ സറണ്ടർ ആവാന്ന് തന്നെയാണ്. അതിൽ നിന്ന് മാത്രമേ കലിയുഗത്തിൽ നമുക്ക് രക്ഷ നേടാൻ കഴിയുള്ളൂ. വേറെ എന്ത് മാർഗം ഉപയോഗിച്ചാലും നമുക്ക് അടക്കാൻ പറ്റില്ല. കാരണം ഇവിടെ ഈ സിമ്പിള് പറഞ്ഞു കഴിഞ്ഞാല് രണ്ട് ലോകാണ്, ഭൗതിക ആത്മീയത 2 അപ്പൊ ഒന്നായിട്ട് മേച്ചാവില്ല. ഇവിടെ നിന്ന് പോയാലേ അവിടെ കണക്ട് ആവുള്ളൂ. അപ്പൊ പറഞ്ഞു ഇവരെല്ലാവരെയും കാണാണ്. ഈ ആരെയാണ്? പിതാമഹന്മാരെയും ഗുരുജനന്മാരെയും ഇവരെല്ലാവരെയും അർജുനൻ കാണാണ് ഈ ശ്ലോകത്തില്. അടുത്തില് പറയുന്നത് താൻ സമീക്ഷ കൗന്ദേയ സർവാൻ ബന്ധുനവസ്ഥിതാൻ കൃപയാ പരയാ വിഷ്ടോ വിഷാദന്നീതമബ്രവീത്. ഇങ്ങനെ പല വിധത്തിലും തനിക്ക് ബന്ധുക്കളായുള്ളവരെ അവിടെ കണ്ടപ്പോൾ കരുണാഭരിതനായി തീർന്ന കുന്തിപുത്രൻ പറഞ്ഞു. ഇവിടാണ് ഒരു ഭക്തന്റെ പ്രത്യേകത. കാരണം ഇവരെല്ലാവരും അർജുനനെ വധിക്കാൻ വേണ്ടി റെഡി ആയിട്ട് വന്നിരിക്കുകയാണ്. പക്ഷെ അവരെ കണ്ടപ്പോഴും, സ്വന്തം ബന്ധു മിത്രാദികളെ കണ്ടപ്പോഴും എന്താണ്? വിഷമം വരാണ്. അവര് വധിക്കാനാണ് ഇങ്ങോട്ട് വന്നിട്ടുള്ളത്, എന്നെ കൊല്ലാനാണ് വന്നിട്ടുള്ളതെന്ന് അർജുനൻ അറിയാം. പക്ഷെ അവരെ കാണുമ്പോൾ എന്റെ ബന്ധുക്കളാണല്ലോ എന്ന് ആലോചിച്ചിട്ട് ശരിക്കും അർജുനൻ എന്താണ്? വിഷമം. അതാണ് ഒരു ഭക്തൻ എന്ന് പറയുന്നത്. ഭക്തന്റെ ഡെഫിനിഷനാണ് ഉണ്ടായിട്ട്. എന്താണ് ഭക്തൻ? നമ്മളെ രീതിയിൽ പറഞ്ഞ ഭക്തന്റെ ഡെഫിനിഷനാണ്. അല്ലെങ്കിൽ നമ്മൾ പറയാം രജോ തമോ സാത്യ ഗുണം എന്ന് പറഞ്ഞ ഈ സാത്യ ഗുണത്തിലേക്ക് നമ്മളോട് പറയുന്നത് അതാണ്. നമ്മൾ സാധാരണ രീതിയിൽ രജോ തമോ ഗുണത്തിലുള്ളവരായിരിക്കും. ജനറൽ ആയിട്ട് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ രജോ ഗുണമായിരിക്കും നമുക്ക് ഉണ്ടാവാം. പ്രത്യേകിച്ച് ഭൗതിക ലോകത്തില് രജോ ഗുണം എന്ന് പറയുമ്പോൾ നമുക്കറിയാം എല്ലാതും എനിക്ക് എന്റെ എന്നുള്ള ചിന്താഗതിയായിരിക്കും. ഇതിൽ നിന്ന് മാറി സാത്യ ഗുണത്തിലേക്ക് നമ്മൾ കടക്കുമ്പോഴോ ഫസ്റ്റ് ലെവലായിട്ടുള്ളൂ നമ്മള്. പിന്നെയാണ് വിശുദ്ധ സത്വഗുണത്തിലേക്ക് കടക്കുക. അപ്പൊ സാത്യ ഗുണമുള്ള വ്യക്തികളെ പ്രത്യേകതയാണ്, അല്ലെങ്കിൽ ഒരു ഭക്തന്റെ പ്രത്യേകതയാണ് കരുണ. ആ കരുണ ഇല്ലാത്ത ഒരു വ്യക്തിക്ക് ഭക്തനാവാൻ കഴിയില്ല. അത് നമ്മൾ ജനറൽ ആയിട്ട് പറയുമ്പോൾ എന്താണ്? ഒരാളുടെ ദുഃഖം എനിക്ക് ദുഃഖമായിട്ട് തോന്നാം, ഒരാളുടെ സുഖം എനിക്ക് സുഖമായിട്ട് തോന്നാം. ഇതാണ് ഒരു ഭക്തന്റെ ശരിക്കും ക്വാളിറ്റി അല്ലെങ്കിൽ പരിശുദ്ധി എന്ന് പറഞ്ഞാൽ അതാണ്. രണ്ടാമത്തെ ലെവലിൽ നമുക്കറിയാം ജനറൽ ആയിട്ടുള്ളതാണ്. എന്താണ്? എന്റെ സുഖം അത് എന്റെ സുഖം മാത്രമേ ഉള്ളൂ.
അവന്റെ ദുഃഖം എന്റെ ദുഃഖമല്ല, അത് അവന്റെ ദുഃഖം. അവന്റെ ദുഃഖം അവന്റെ ദുഃഖം, എന്റെ സുഖം എന്റെ സുഖം. മൂന്നാമത്തെ ലെവലാണ് എന്റെ ദുഃഖം അവന്റെ സുഖം, അല്ലെങ്കിൽ അവന്റെ സുഖം എന്റെ ദുഃഖം. അത് മൂന്നാമത്തെ ലെവലാണ്. അപ്പൊ നമ്മൾ ഇതിൽ നിന്ന് പതുക്കെ പതുക്കെ കയറി മറ്റുള്ളവരുടെ ദുഃഖം, നമുക്കതാണ് മറ്റേ സാധാരണ ഭക്തന്മാർക്ക് നമുക്കറിയാം, മറ്റുള്ളവർക്ക് വിഷമിക്കുമ്പോൾ നമുക്ക് കണ്ണീര് വരും. ജനറൽ ആയിട്ട് പറഞ്ഞാണ് ഭക്തന്മാർ ജനറൽ ആയിട്ടുള്ള പോയിന്റ്സിൽ വരുമ്പോ അതാണ് ആ ലെവലിലേക്ക് നമ്മൾ ഉയർന്നു വരുമ്പോഴാണ് ഇവിടെ പറഞ്ഞ അർജുനന്റെ അവസ്ഥ. അർജുനൻ എന്താണ്? സ്വന്തം ബന്ധുമിത്രാദികളാണ്, അർജുനനെ വധിക്കാൻ വേണ്ടിയാണ് ഇത്രയും ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും അർജുനനും അർജുനന്റെ പാണ്ഡവർക്കും ചെയ്തിട്ടുള്ളവരാണ്. എന്നിട്ട് അവരെ കാണുമ്പോൾ അർജുന വിഷമാണ്. ആ അവസ്ഥയാണ് പറഞ്ഞത്. അതാണ് ശരിക്കും ഒരു ഭക്തൻ. അതിന് കരുണ ഇല്ലാത്തവൻ ഒരു ഭക്തനായി മാറില്ല. അതാണ് പോയിന്റ്സുകള്. ഓക്കെ, അടുത്ത പോയിന്റ്. അർജുനുവാച ദൃഷ്ടോ മം സ്വജനം കൃഷ്ണ യുത്സവം സമുപസ്ഥിതം സീദന്തി മമ ഗാത്രാണി മുഖം ച പരിശുഷ്യതി. അർജുനൻ പറഞ്ഞു, യുദ്ധത്തിന് ഒരുങ്ങി വന്നിട്ടുള്ള ഈ ബന്ധുമിത്രാദികൾ കണ്ടിട്ട് എന്റെ അവയവങ്ങൾ തളരുന്നു, മുഖം വരളുന്നു. കാരണം വേറൊരു പ്രശ്നം അർജുനന് അറിയാം. കാരണം ഭഗവാൻ ഉള്ളോടത്ത് ഇവരെ മരണം സുനിശ്ചിതമാണ്. ഇവര് മരിക്കാൻ വേണ്ടിയാണ് ഇങ്ങോട്ട് വന്നിട്ടുള്ളതെന്ന് അറിയാം. അപ്പൊ സ്വന്തം ബന്ധുമിത്രാദികൾ തന്നെ മരിക്കുകയാണ്. ആ വിഷമാണ് അർജുനന് വരുന്നത്. കാരണം ഇത് അർജുനന് അറിയാം, അത് സംഭവിച്ചിരിക്കും. ഭഗവാനാണ് കൂടെ ഉള്ളത്. അപ്പൊ ഭഗവാൻ ഉള്ളിടത്ത് വിജയമുള്ളൂന്ന് അർജുനന് അറിയാം. എല്ലാ ശാസ്ത്ര സത്യങ്ങളും എല്ലാതും പഠിച്ചിട്ടുള്ള വ്യക്തി തന്നെയാണ് അർജുനൻ, അല്ലെ? എല്ലാ തത്വശാസ്ത്രം എല്ലാതും പഠിച്ചു കഴിഞ്ഞ് അത് പ്രാക്ടിക്കലാക്കിയാണ്. അത് ഭക്തിയോടുകൂടി എല്ലാ കാര്യങ്ങളും. അപ്പൊ അർജുനനായ വിഷമം വരുന്ന സംഭവങ്ങളാണ് ഇത് പറഞ്ഞത്. യുദ്ധത്തിനൊരുങ്ങി വന്നിട്ടുള്ള ബന്ധുമിത്രാദികൾ കണ്ടിട്ട് എന്റെ അവയവങ്ങൾ തളരുന്നു, മുഖം വരളുന്നു. ഈ ബന്ധുമിത്രാദികൾ ആരാണ്? എത്ര ഉപദ്രവങ്ങളാണ് അവർ ചെയ്തിട്ടുള്ളത്. എന്നിട്ട് അവര് വധിക്കപ്പെടണല്ലോ എന്ന് വിചാരിച്ചിട്ട് അർജുന്റെ വിഷമമാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. പരമദിവ്യത്വം പുരുഷൻ അചഞ്ചലമായ വിശ്വാസമുള്ളവനെ ദേവന്മാരുടെ ഗുണങ്ങളെല്ലാം ഉണ്ട്. അതാണ് അടുത്തത്. ദേവൻ എന്ന് പറയുമ്പോഴേ ദേവാവസ്ഥ, ദേവലോകം അല്ലെങ്കിൽ ദേവന്റെ അവസ്ഥയിലേക്കൊക്കെ എത്തണമെങ്കിൽ നമ്മൾ ഈ ലെവലിലേക്ക് പോകണം. നമ്മൾ പറയില്ലേ ഉയർന്ന ലോകം, 14 ലോകങ്ങൾ, ഉയർന്ന ലോകങ്ങള്, ഉയർന്ന ലോകം, സ്വർഗലോകം, ജനലോകം, തപോലോകം, സത്യലോകം എന്നിട്ടുള്ള ഉയർന്ന ലോകത്തിലേക്ക് നമുക്ക് കടക്കണമെങ്കിൽ നമുക്ക് ഇങ്ങനത്തുള്ള ഭഗവാനുള്ള വിശ്വാസം ഉണ്ടായിരിക്കണം. വിശ്വാസം ഇല്ലാത്തവർക്ക് ദേവന്മാരുടെ ഗുണങ്ങൾ വരില്ല. അല്ലെങ്കിൽ നമ്മൾ അത് വരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനത്തെ കുറെ കാര്യങ്ങൾ നമ്മൾ പ്രാക്ടീസ് ചെയ്യണം. അതാണ് ഭക്തി എന്ന് പറഞ്ഞത്. നമ്മളിൽ ഉണ്ട്, പക്ഷെ അത് നമ്മൾ പ്രാക്ടീസ് ചെയ്തെടുത്താലേ അത് ഉയർന്നു വരുള്ളൂ. അല്ലാത്തടത്തോളം അത് ഉയരില്ല. ഉണ്ട് സാധനം, കാരണം ഭഗവാൻ നമ്മുടെ ഉള്ളിലുണ്ട്, അതെന്തായാലും ഉണ്ട്. പക്ഷെ അതാണ് നമ്മുടെ ക്ലീനിങ് പ്രോസസ് എന്ന് പറയുന്നത്. പരിശുദ്ധീകരിക്കുക, നമ്മുടെ മനസ്സിനെ പരിശുദ്ധീകരിക്കണം. അങ്ങനെ വരുമ്പോൾ ആ വ്യക്തികൾക്ക് ദേവന്മാരുടെ ഗുണങ്ങൾ കിട്ടും എന്നാ പറയുന്നത്. എന്നാൽ ഭഗവത് ഭക്തനല്ലാതെ ഒരാൾ വില കുറഞ്ഞ ഭൗതിക ഗുണങ്ങൾ മാത്രമേ ഉള്ളൂ. അയാൾ മാനസിക മേഖലയുടെ അലിഞ്ഞു തിരിയുന്നത് കൊണ്ട് എങ്ങും എത്താതെ വെട്ടിത്തിളങ്ങുന്ന ഭൗതിക ശക്തിയിൽ ആകർഷണമായി പോകുന്നുവെന്ന് സംശയമില്ല. ഭാഗവതത്തിലെ തന്നെ ശ്ലോകങ്ങളാണ് ഇതൊക്കെ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് എന്താണ്, നമ്മള് ഈ ഭൗതിക ലോകത്തിന്റെ പിറകെ മാത്രം പോയി കഴിഞ്ഞു കഴിഞ്ഞാല് നമ്മൾ എന്താണ് അത് വീണ്ടും അവിടെയാണ് ജനന മരണ ചക്രങ്ങൾ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് ഒരു കാര്യമില്ല എന്നാ പറയുന്നത്. പിന്നെ എന്താണ് ഒരു ഭക്തനെ സംബന്ധിച്ചിട്ടുള്ള പ്രത്യേകതകളാണ്. ഒരു ഭക്തൻ എന്ന് പറയുമ്പോ നമ്മളെല്ലാവരും ഭക്തരാണ്, ശരിയാണ്, നമ്മളെല്ലാവരും ഭക്തർ തന്നെയാണ്. പക്ഷെ ഭക്തരെ പല ലെവലുകളുണ്ട്. നമ്മൾ ഓരോ സ്റ്റെപ്പായിട്ട് ഉയർന്നു പോകണം എന്ന് പറയുന്നത്. അപ്പൊ ശരിക്കും ഒരു ഭക്തന്റെ അവസ്ഥയിൽ എത്തുമ്പോൾ ആ വ്യക്തിക്ക് ഉണ്ടാകുന്ന ഗുണങ്ങളാണ് പറയുന്നത് അനുകമ്പയും സഹതാപവും. നമുക്ക് അനുകമ്പയും സഹതാപവും ഇല്ല എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ നമ്മൾ ചിന്തിച്ചോ നമ്മൾ ഭക്തരുടെ തലത്തിൽ വളരെ താഴ്ന്ന ലെവലാണ്. ഇല്ല എന്നല്ല, എല്ലാവരിലുള്ളതാണ്, പക്ഷെ താഴ്ന്ന ലെവലാണെന്ന് മനസ്സിലാക്കാം. അവർക്കെല്ലാം മരണമോർത്ത്, കാരണം മരണം ഉണ്ടാകുന്ന കൺഫേം ആണ് അർജുനന്. കാരണം അത്രയും പവർഫുള്ള് അർജുനനുണ്ട്. കൂടാതെ അർജുനന് ഏറ്റവും ഇമ്പോർട്ടൻസ് ആണ് ഭഗവാൻ കൂടെ ഉണ്ട്. ഈ പ്രതികരണം ഉണ്ടായത് ദൗർലഭ്യം കൊണ്ടല്ല, മൃദുല ഹൃദയം കൊണ്ടാണ്. അതിശുദ്ധനായ ഭഗവത് ഭക്തി സ്വാഭാവികമാണ്. അതിന്റെ അർത്ഥം തോറ്റോടല്ല, അയ്യോ അവരെന്നെ കൊല്ലുമല്ലോ എന്ന് വിചാരിച്ചിട്ടുള്ള കൈയും കാലും പറക്കുകയല്ല ചെയ്യുന്നത്. അവര് വധിക്കപ്പെടല്ലോ എന്ന് ആലോചിച്ചിട്ടാണ് അർജുനന് വിഷമം. അതിന് അർജുനന്റെ മൃദുല ഹൃദയത്തെന്ന് പറയുന്നത്. അതാണ് ഒരു ശുദ്ധ ഭക്തൻ ഉണ്ടാവുക എന്ന് പറയുന്നത്. അവരെ ദുഃഖമല്ല, നമ്മുടെ ദുഃഖമാണ് അവർ ചിന്തിക്കുക. വലിയ വലിയ ആചാര്യന്മാര് അവർക്ക് എന്താണ് എന്നെ പറഞ്ഞിട്ടുണ്ട്. കാരണം അവര് ചിന്തിക്കാം, നമ്മുടെ ഗൃഹസ്ഥര് അവിടുത്തെ സ്ഥലങ്ങളിൽ ചെന്ന് കഴിഞ്ഞാലേ നമുക്കുള്ള കാര്യങ്ങൾ അവർ സെറ്റ് ചെയ്യും. അവരൊരു ചെറിയ വെറും ഒരു എന്താ പറയാ ആചാര്യന്മാരെ ഡ്രസ് ഇട്ട് എന്തെങ്കിലും കഴിക്കുന്ന വ്യക്തികൾ. പക്ഷെ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ നമ്മളെ കാര്യം അവർ ചിന്തിക്കും. അതാണ് ശരിക്കും, അതാണ് ഒരു ഭക്തന്റെ ലെവൽ എന്ന് പറഞ്ഞത്.
അപ്പൊ എന്താണ് മൃദുല ഹൃദയത്വം ശുദ്ധനായ ഭഗവത് ഭക്തനിൽ സ്വാഭാവികമാണ് എന്ന് പറയുന്നത്. അടുത്ത ശ്ലോകം. വേവസ്തുജ ശരീരമേ രോമഹർഷസ്സ ജായതാ ഗാണ്ഡീവം സംസ്വദാസ്താ തിക്താ ചൈവ പരിദഹ്യതേ. എന്റെ ശരീരം വിറയ്ക്കുകയും രോമാഞ്ചം ഉണ്ടാവുകയും ചെയ്യുന്നു. എന്റെ വില്ല് ഗാണ്ഡീവം കയ്യിൽ നിന്ന് വഴുതുന്നു, തൊലി ചുട്ടുനീറുന്നു. വീണ്ടും പറയാണ് അർജുനൻ. കാരണം എന്താ വെച്ചാൽ ഇവരെ കാണുമ്പോ ആദ്യത്തേത് എന്താണ്, വിറയിലാണ് വരുന്നത് അല്ലെ, അവയവങ്ങൾ തളരുന്നു, എല്ലാ ശരീരം ഇങ്ങനെ തളർന്നു വീഴുന്നു. നമുക്കറിയാം, നമുക്ക് ഏതെങ്കിലും ദുഃഖം താങ്ങാൻ പറ്റാത്ത അവസരം ഉണ്ടായി കഴിഞ്ഞാൽ എന്താണ്, നമ്മൾ തളർന്നു വീഴും അല്ലെ, ചിലർ ബോധം കെട്ടു വീഴും, നമുക്ക് അറിയാം. നമ്മൾ ഇത് തന്നെ അർജുനൻ ഉണ്ടാവാണ്. നമുക്കത് സഹിക്കാൻ പറ്റില്ല, ആ തീഷ്ണത നമുക്ക് സഹിക്കാൻ പറ്റാത്ത അവസ്ഥ. അപ്പൊ ഒന്ന് ആലോചിച്ച ഭക്തിയുടെ അത്താൽ എന്തായിരിക്കുന്നു. കാരണം അവര് ആരാണ്, അവര് അർജുനനെ വധിക്കാൻ വരുന്ന വ്യക്തികളാണ്. അവരെ കാണുമ്പോഴാണ് ഈ പ്രശ്നം, മനസ്സിലായി. അല്ലാണ്ട് സഹായിക്കാൻ വരുന്നവരല്ല. സഹായിക്കാൻ വരുന്നവർ മരിക്കല്ല, ഉപദ്രവിക്കാൻ വരുന്നവർ മരിക്കുന്നു. എന്നിട്ടാണ് അർജുനന്റെ അവസ്ഥ. എന്റെ ശരീരം വിറയ്ക്കുകയും രോമാഞ്ചമുണ്ടാകും ചെയ്യുന്നു. ആ വിഷമത്തിന്റെ ആ കാര്യങ്ങളാണ് പറയുന്നത്. ശരീരത്തിന് വിറയും രോമാഞ്ചം രണ്ട് കാരണങ്ങൾ കൊണ്ടുണ്ടാവാം. ആധ്യാത്മിക ആനന്ദബുദ്ധി കൊണ്ടും ഭൗതിക സാഹചര്യത്തിൽ നിന്നുണ്ടായ ഭയം കൊണ്ടും. നമുക്കിത് രണ്ട് കാര്യങ്ങൾ കൊണ്ടുണ്ടാവാം എന്നാ പറയുന്നത്. ശരീരം വിറയ്ക്കുക, രോമാഞ്ചം ഉണ്ടാകുക, പിന്നെ അങ്ങനെയൊക്കെ വരുന്ന സമയം അത് നമ്മൾ അതിനെ ശ്രദ്ധിച്ചാലേ വളരെ അപൂർവത്തിൽ അപൂർവം ചിലവർക്ക് അനുഭവപ്പെട്ടിട്ടുണ്ടാവും. നമ്മൾ അങ്ങനത്തെ ആത്മീയമായിട്ടുള്ള ലെവലിൽ നിൽക്കുന്ന സമയത്തോ, അല്ലെങ്കിൽ ജീവൻ ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തോ, അല്ലെങ്കിൽ ഗുരുവായൂരപ്പനെ കാണുന്ന സമയത്തോ, ആ മൂർത്തിനെ നമ്മൾ കാണുന്ന സമയത്ത് എപ്പോഴാണെങ്കിലും ചിലപ്പോൾ നമ്മൾ അറിയാതെ തന്നെ ഈ കാര്യങ്ങൾ നമ്മളിൽ വന്നിട്ടുണ്ടാവാം. അതാണ് ആധ്യാത്മിക അനുഭൂതി എന്ന് പറയുന്നത്. ആ അനുഭൂതി വളരെ സെക്കൻഡുകളിൽ ചിലവർക്ക് കിട്ടിയിട്ടുണ്ടാവാം. ആ അനുഭൂതി ഉള്ള സമയത്തും പിന്നെ രണ്ടാമത് വരെ എപ്പോഴാണ് ഭൗതിക സാഹചര്യങ്ങളിൽ നിന്നുള്ള ആ ഭയം കൊണ്ട് നമുക്ക് ഭയങ്കര പേടി വരാം അല്ലെ, മരണഭയം അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഭയം, അല്ലെങ്കിൽ നമ്മളെ സുഹൃത്തുക്കൾ അല്ലെങ്കിൽ ബന്ധുക്കൾക്കുള്ള പ്രശ്നങ്ങൾ, ഇതൊക്കെ കൊണ്ട് നമുക്ക് അതല്ല നമ്മൾ ബോധം കെട്ടുകൊണ്ട് എന്തെങ്കിലും ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ സാധാരണ പ്രത്യേകിച്ച് മാതാജിമാര് അപ്പത്തന്നെ വീഴും അല്ലെ. കാരണം എന്താണ്, ആ ഭയം, നമ്മുടെ ഉള്ളിലുള്ള ആ ഭയം, അതാണ് അതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു. ഈ രണ്ട് കാര്യം കൊണ്ടുണ്ടാവാം എന്നാ പറയുന്നത്. ഗാണ്ഡീവം എന്ന തന്റെ പ്രശസ്തമായ ധനുസ് കയ്യിൽ നിന്നും ഊർന്നു വീഴുന്നതും ഹൃദയത്തിന്റെ നീറ്റൽ തൊലിപ്പുറത്ത് അനുഭവപ്പെടുന്നതും അദ്ദേഹത്തിനുണ്ടായ അസ്വസ്ഥയുടെ മറ്റു ലക്ഷണങ്ങളാണ്. വീണ്ടും ആ പറയുന്ന അസ്വസ്ഥത എങ്ങനെ ബാധിക്കണ് എന്ന് പറയാണ്. ഇവയെല്ലാം ജീവിതത്തെ കുറിച്ചുള്ള ഭൗതിക ചിന്താഗതികൾ മൂലമാണ് ഉണ്ടായത്. ഇതൊക്കെ ഭൗതികതയാണ്. ഏറ്റവും രസാതല്ലേ ഇത് പറഞ്ഞു വരുന്നത്. എന്താണ് ഇതൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ് ഇതൊക്കെ ഭൗതികതാണെന്ന് പറയുന്നത്. ഇത് ആത്മീയത ആയിട്ടില്ല എപ്പോഴും. നമ്മ വിചാരിക്കും ഇത്ര എത്തിക്കഴിഞ്ഞാലേ ഇത് നല്ല വ്യക്തിയാണല്ല, വളരെ സാത്വികം ഈസ് ഇറ്റ് നോട്ട് ഈക്വൽ ടു ഭക്തി. സാത്വികമാണ്, സമ്മതിച്ചു, നല്ലത് തന്നെയാണ്, പക്ഷെ അതല്ല ഭക്തി. അതാണ് പറഞ്ഞത് ഇവയെല്ലാം ജീവിതത്തെക്കുറിച്ച് ഭൗതിക ചിന്താഗതികൾ മൂലമാണ് ഉണ്ടാവുന്നതാണ്. ഇതൊക്കെ ഭൗതികതയാണ് എന്ന് പറഞ്ഞത്. അതായത് ശരിക്കും തിരിച്ച് പറഞ്ഞു തരുന്നതാണ്. ഭൗതികത എന്താണ്, ആത്മീയത എന്താണ്. മറ്റുള്ളവരെ പരിചരിച്ചു കഴിഞ്ഞാൽ അത് ആത്മീയത അല്ല, അത് ഭൗതികത തന്നെയാണ്. പക്ഷെ അതിന്റെ ഗുണം കിട്ടും, അതൊക്കെ വേറെ. പുണ്യം കിട്ടും, പുണ്യം അർത്തിലോക വിശന്തി എന്ന് പറഞ്ഞ പോലെ പുണ്യം കിട്ടും, മുകളിലേക്ക് പോകും, താഴ്ത്തിക്ക് ഓരോ കാര്യങ്ങൾ നടക്കും. പക്ഷെ ഭക്തി അത് കിട്ടണമെങ്കിൽ അതിന്റെ അടുത്ത ലെവലാണ്. അപ്പൊ ഇവയെല്ലാം ജീവിതത്തെ കുറിച്ചുള്ള ഭൗതികത ചിന്താഗതിയാണ്. അതാണ് എപ്പോഴും ഭൗതികതയാണ് ഇതൊക്കെ എന്ന് നമുക്ക് മനസ്സിലാക്കണം. അടുത്ത ശ്ലോകം. നാചാശക്നോവസ്ഥാതും ബ്രഹ്മദീവ ച മേ മനാ നിമിത്താനി ച പശ്യാമി വിവിരിദ്ധാനി കേശവ. അടുത്ത വളരെ ഇമ്പോർട്ടന്റ് ആണ്, ഒരു ഇൻട്രസ്റ്റിംഗ് ആണ്. എനിക്ക് ഇപ്പോൾ ഉറച്ചു നിൽക്കാൻ കൂടി സാധിക്കുന്നില്ല, ഞാൻ എന്നെ തന്നെ മറന്നു പോകുന്നു, മനസ്സു ചുറ്റിക്കറങ്ങുന്നു, അല്ലയോ കൃഷ്ണ. കേശവ, കേസി എന്ന അസുരനെ വധിച്ചവൻ, അതാണ് കേശവൻ എന്ന് പറയുമ്പോ. കേശവൻ എന്ന് പറയുമ്പോ കേസി എന്ന അസുരനെ വധിച്ചവനാണ് ഭഗവാൻ. അപ്പൊ അസുരൻ എന്ന് പറയുമ്പോ ശരിക്കും പറയുന്നത്, അസുരൻ എന്ന് പറഞ്ഞാൽ നമ്മൾ നെഗറ്റീവ് ആണ് അല്ലെ, ഇൻഡയറക്റ്റ് ആയിട്ട് പറഞ്ഞ നെഗറ്റീവ് ആണ്. അല്ലെങ്കിൽ നമ്മളെ സംശയങ്ങളെ നമുക്ക് അസുര സ്വഭാവം എന്ന് പറയാം. സംശയങ്ങൾ എന്ന് പറഞ്ഞാൽ സംശയങ്ങളെ ദൂരീകരിക്കണം, നമ്മൾ ആ സംശയത്തെ മാറ്റണം, അതാണ് വേണ്ടത്. അപ്പൊ അതായത് അസുരനെ വധിക്കണം, അത് ഭഗവാൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ എന്റെ സംശയങ്ങളെ മാറ്റേണ്ടത് അങ്ങാണ് എന്ന് കാരണം കൊണ്ടാണ്. അതിന് നമ്മള് ഓരോ സ്ഥലത്തും അതിനു മുന്നേ എന്താ വെച്ചാൽ പാർത്ത, കേശവ, അച്യുത എന്നൊക്കെയാണ് പറഞ്ഞു. അപ്പൊ ഓരോ ശ്ലോകങ്ങളില് നമുക്ക് എല്ലായിടത്തും കൊണ്ട് കേശവ എന്ന് എഴുതിയാൽ മതി അല്ലെ. അല്ല, കേശവ എന്നല്ല എല്ലായിടത്തുനിന്ന്, ചിലയിടത്ത് നിന്ന് അച്യുത എന്ന് എഴുതും, ചിലപ്പോ ഭഗവാന്റെ വാസുദേവൻ എഴുതും. അങ്ങനെ പല പല വേർഡ്സ് ഉണ്ട്, അതിനൊക്കെ ഓരോ അർത്ഥങ്ങളുണ്ട്. ഇവിടെ വരുമ്പോ കേശവൻ എന്ന് പറഞ്ഞാൽ അസുരനെ വധിച്ചവൻ, സംശയങ്ങളെ മാറ്റിത്തരുന്നവൻ എന്നാണ് അർത്ഥം.
എനിക്കിപ്പോൾ ഉറച്ചു നിൽക്കാൻ കഴിയുന്നില്ല, സാധിക്കുന്നില്ല, ഞാൻ എന്നെ തന്നെ മറന്നു പോകുന്നു, മനസ്സ് ചുറ്റിക്കറങ്ങുന്നു. അല്ലേ കൃഷ്ണ കേശവ, ദൗർഭാഗ്യ ലക്ഷണങ്ങളാണ് ഞാൻ എമ്പാടും കാണുന്നത്. ഇതടുത്തത്. ഇതിൽ പറയുന്നത് എന്താണ്? ഒരു ഭക്തനെ സംബന്ധിച്ച് വരാൻ പോണ കാര്യങ്ങൾ മുഴുവൻ കാണാൻ കഴിയും. ഇത് ഇന്നത് സംഭവിക്കും എന്ന് അറിയാം അവർക്ക്. അല്ലെങ്കിൽ വേറൊരു രീതി പറഞ്ഞു കഴിഞ്ഞാൽ അവര് സത്യമേ പറയുള്ളൂ, അഥവാ അസത്യം പറഞ്ഞത് സത്യമായി മാറുകയും ചെയ്യും. അതാണ് ആ പവർ, അതാണ് പ്രത്യേകത. അതല്ല, അതിനൊരു സിമ്പിൾ അതിന്റെ എക്സാമ്പിൾ ഇത്ര അറിഞ്ഞാൽ മതി. പ്രഹ്ലാദ് മഹാരാജാവ് എന്താ പറയുന്നത്? ഹിരണ്യകശിപനോട് പറയാണ്. അപ്പൊ ഹിരണ്യകശിപ് ചോദിക്കുകയാണ്, നിന്റെ ഭഗവാൻ എവിടെയാണുള്ളത്? ഈ തൂണിലുണ്ടോ? തൂണിലുണ്ട് എന്ന് പറഞ്ഞപ്പോഴാണ് ഭഗവാൻ അവിടെ നിന്ന് ഇറങ്ങി വരുന്നത്. അതാണ് ഒരു ഭക്തൻ എന്ന് പറയുന്നത്. അല്ലാണ്ട് ഹിരണ്യകശിപനെ കാണിക്കാനല്ല, അത് പ്രഹ്ലാദൻ പറഞ്ഞത് സത്യമാണെന്ന് കാണിക്കുകയാണ് ചെയ്യുന്നത്. കാരണം ഹിരണ്യകശിപനെ കാണിക്കേണ്ട ഒരു കാര്യം ഭഗവാൻ ഇല്ല. നിരീശ്വരവാദികളെ സന്തോഷിപ്പിക്കാൻ ഭഗവാൻ ഒരിക്കലും ഇറങ്ങി വരില്ല. ഭക്തനെ സന്തോഷിപ്പിക്കുക എന്നത് മാത്രമാണ് ഭഗവാൻ ചെയ്യുക. അപ്പൊ അതാണ് പറഞ്ഞത്, അതാണ് ഇവിടെ പറഞ്ഞത്. അപ്പൊ ഒരു ഭക്തനെ സംബന്ധിച്ച് മനസ്സിലാവാണ് ഇതൊക്കെ ദൗർഭാഗ്യ ലക്ഷണങ്ങളാണെന്ന് അർജുനന് മനസ്സിലാവാണ് ചെയ്യുന്നത്. അപ്പൊ അത് കാണണം, ഇത് ഇങ്ങനെ സംഭവിക്കും, എന്റെ സ്വന്തം ബന്ധുക്കളാണ് ഇതൊക്കെ മരിക്കാൻ പോകണമെന്ന് കാണുമ്പോഴുള്ള അർജുനന്റെ വിഷമങ്ങളാണ് ഈ ശ്ലോകം കൂടെ ഒക്കെ പറഞ്ഞു തരുന്നത്. ഉറച്ചു നിൽക്കാൻ കൂടി സാധിക്കുന്നില്ല, വികാര വിക്ഷോഭം, അതേപോലെ തന്നെ ആത്മവിശ്രമതി, മനോദൗർലഭ്യം കൊണ്ട് നമ്മളെ തന്നെ മറന്നു പോണ ഒരവസ്ഥ. കൃഷ്ണന്റെ ഇച്ഛാനുസരണം അർജുനൻ തന്റെ യഥാർത്ഥത്തിലേക്കുണ്ടതായ താല്പര്യങ്ങളെ അജ്ഞത കൊണ്ട് പ്രകടിപ്പിക്കുന്നു. അപ്പൊ ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ എന്താണ്? ഇതാണ് പ്രശ്നം. ഇതൊക്കെ പറയുന്ന അർജുനന്റെ സാർത്ഥതയാണെന്ന് പറയുന്നത്. അതാണ് സാർത്ഥതയാണ് ഇതൊക്കെ. യഥാർത്ഥമായ സാർത്ഥ താല്പര്യം വിഷ്ണുവിൽ അതോ കൃഷ്ണനിലാണ് നിലകൊള്ളുന്നത്. ബദ്ധ ജീവാത്മാതെ ഇത് മറക്കുകയും തന്മൂലം ഭൗതികമായ ക്ലേശങ്ങൾ അനുഭവിക്കുകയും ചെയ്യുന്നു. ശരിക്കും സാർത്ഥത വേണ്ടത് നമുക്ക് ഭഗവാനോടാണ്. ബാക്കിയൊക്കെ അസ്ഥിരമാണ് അല്ലെ, ഒരു സെക്കൻഡ് കൊണ്ട് ഇതൊക്കെ മാറി മറിഞ്ഞു പോവാ. അതാണ് ഭഗവാൻ പറഞ്ഞു കൊടുക്കണം. നീന്റെ ആത്മാവ് മാത്രമേ ഫൈനലുള്ളൂ, ബാക്കിയൊക്കെ ഇങ്ങനെ മാറി മറിഞ്ഞുകൊണ്ടിരിക്കും എന്ന് നീ മനസ്സിലാക്കാൻ പറഞ്ഞു കൊടുക്കണം. ഇപ്പൊ ബദ്ധ ജീവാത്മാ ശരിക്കും അത് നമ്മ മറന്നു പോണ കാരണം കൊണ്ടാണ്. ഭഗവാനാണ് എല്ലാത്തിന്റെ കാരണങ്ങളുടെ കാരണം അല്ലെ. കാരണം ആരാണ്? ഭഗവാനാണ്. നമ്മ എന്ത് ചെയ്യണമെങ്കിലും ഒരു കാരണം ഉണ്ടാവും, അതിന്റെ പറയിൽ ഒരു കാരണം ഉണ്ടാവും, അതിന്റെ പറയിൽ വേറൊരു കാരണം ഉണ്ടാവും. ഇങ്ങനെ കാരണങ്ങളുടെ ലാസ്റ്റ് ചെന്ന് എത്തുന്നത് എന്താണ്? ഭഗവാനിലാണ്. അതാണ് കാരണം എന്ന് പറയുന്നത് ഭഗവാന്. അപ്പൊ അത് എന്ന് അത് മറക്കുന്നതാണ് നമ്മൾ ഈ ഭൗതിക ലോകത്തിലെ ക്ലേശങ്ങൾക്കുള്ള കാരണം. ഇതെല്ലാതും നമ്മൾ എന്ത് ശ്രദ്ധിച്ചാൽ കോസ്മിക് വേൾഡും അല്ലെങ്കിൽ നമ്മളെ ഫിസിക്കൽ വേൾഡും ഏത് വേൾഡാണെങ്കിലും ഇതൊരു നിയമത്തിനുള്ളിലാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ആ നിയമം തെറ്റിക്കാൻ നമുക്കാവില്ല. ആ നിയമം തെറ്റിക്കുന്നതോടുകൂടി നമുക്ക് ക്ലേശങ്ങൾ ഉണ്ടായിക്കൊണ്ടേ നമ്മളെ പ്രത്യേകത, അതായത് ഈ ലോകത്തിന്റെ പ്രത്യേകത അതാണ്. അത് നമ്മൾ ശരിക്കും ഭഗവാനിലാണ് നമുക്ക് സാർത്ഥത വേണ്ടത്. ബാക്കി എവിടെ സാർത്ഥത കാണിച്ചാലും അത് ക്ലേശങ്ങൾക്ക് തന്നെ അനുഭവങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. അടുത്തത് നാശ്രേയനുപശ്യാമി ഹത്തോ സജ്ജനമാഹവേ നാകാംക്ഷ വിജയം കൃഷ്ണ നാചാരാജം സുഖീനച്ച. ബന്ധുക്കളെ യുദ്ധത്തിൽ കൊല്ലുന്നത് കൊണ്ട് എന്ത് ഗുണമാണ് ഉണ്ടാവുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. കൃഷ്ണ, എനിക്ക് വിജയം ആവശ്യമില്ല, രാജമാട്ടെ സുഖമാവട്ടെ എനിക്ക് വേണ്ട. അർജുനന് കൺഫേം ആയി കഴിഞ്ഞു. കാരണം ഇത് മരണമാണ്, ഇവരെല്ലാവരും മരിച്ചു പോവും. അങ്ങനെ കിട്ടിയിട്ട് ഇവരെല്ലാവരും വധിച്ചിട്ട് എനിക്ക് രാജാവാവണമെന്നോ സുഖം വേണമെന്നോ എനിക്ക് ആവശ്യമില്ല എന്ന് പറഞ്ഞു സറണ്ടർ ആവണാണ്. എനിക്ക് വേണ്ട. അർജുനൻ പിന്തിരിയാണ്. ഇവിടെയാണ് അടുത്ത പ്രശ്നം. ഇതാണ് കർമ്മയോഗത്തിലേക്ക് നമ്മൾ പറഞ്ഞില്ലേ, കർമ്മയോഗം എന്ന് പറയുന്ന കണക്ഷൻ ഇതാണ്. നമ്മൾ പിന്തിരിയരുത് നമ്മുടെ കർമ്മങ്ങളിൽ നിന്ന്. ഇത് അർജുനൻ പിന്തിരിയാണ് ചെയ്യുന്നത്. ഇവിടെ നിന്നോട്ടാണ് അർജുനൻ പിന്തിരിയണത്. എത്രയും പ്രഭാവപൂർണം ജ്വലിച്ചുകൊണ്ടിരിക്കുന്ന സൗരമണ്ഡലത്തിൽ പ്രവേശിക്കുന്ന രണ്ടു കൂട്ടർക്ക് അർഹതയുള്ളൂ. കൃഷ്ണന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് യുദ്ധക്കളത്തിൽ വീണു മരിക്കുന്നവരും ലൗകിക ജീവിതം ത്യജിച്ച് അധ്യാത്മ സംസ്കാരം സ്വയം സമർപ്പിച്ചവനും. അപ്പൊ നമുക്ക് ശരിക്കും എന്താണ് പ്രഭാവപൂർണം ജ്വലിച്ചുകൊണ്ടിരിക്കുന്ന സൗരമണ്ഡലത്തിൽ, അതായത് ആത്മീയ ലോകത്തിലേക്ക് അല്ലെങ്കിൽ നമ്മളെ ജനറൽ ആയിട്ട് പറയുമ്പോ സ്വർഗലോകത്തിലേക്ക് അവിടേക്ക് കടക്കണമെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞത്, ഭഗവാന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് യുദ്ധക്കളത്തിൽ മരിച്ചു വീഴുന്നവർ എന്ന് പറയുമ്പോൾ എന്താണ് അത്? നമ്മൾ അതിന്റെ
ഇത് മനസ്സിലാക്കണം. നമുക്കൊരു ധർമ്മം ഉണ്ടാവും, അത് നമ്മൾ പരിപാലിച്ചിരിക്കണം, അതിൽ നിന്ന് പിന്തിരിഞ്ഞു പോകരുത്. അതാണ് അതിന്റെ അർത്ഥം. അത് യുദ്ധക്കളത്തിൽ മരിച്ചു വിടാന്നല്ല, അത് നമുക്ക് അത് മനസ്സിലാക്കി തരണം. അപ്പൊ അർജുനനെ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇത്തരമുള്ള അധർമ്മികളെ വധിക്കുക എന്നുള്ളത് അർജുനന്റെ ഡ്യൂട്ടിയാണ്. അത് അർജുനൻ ചെയ്തിരിക്കണം. അതിൽ ബന്ധുമിത്രാദികൾ എന്നല്ല, അത് ഭഗവാന്റെ നിശ്ചയം അനുസരിച്ചാണ് ആ കാര്യങ്ങൾ നടക്കുന്നത്. അപ്പൊ അതിനനുസരിച്ച് കാര്യങ്ങൾ ചെയ്തിരിക്കണം. അങ്ങനെ ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്യുന്ന വ്യക്തികൾക്ക് തീർച്ചയായിട്ടും, അതാണ് കർമ്മയോഗം എന്നുള്ള പാട്ട് വരുന്നത്. നമുക്ക് കർമ്മം ചെയ്യണം. നമുക്ക് കർമ്മം ചെയ്യാണ്ട് ഇരിക്കാൻ പറ്റില്ല. നമുക്ക് ജോലി ചെയ്യാണ്ട് നമുക്ക് പൈസ കിട്ടില്ല. പൈസ ഇല്ലെങ്കിൽ നമ്മൾ വയറ്റിലൊന്നും പോകില്ല. വളരെ സിമ്പിളാണ്. അപ്പൊ കർമ്മം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണം. നമുക്ക് കർമ്മത്തെ സ്റ്റോപ്പ് ചെയ്യാൻ പറ്റില്ല. ആ കർമ്മം ഭഗവാനായിട്ട് കണക്ട് ചെയ്യണം. അതാണ് പറഞ്ഞത്. പിന്നെ ലൗകിക ജീവിതം ത്യജിച്ച് ആത്മീയ സംസ്കാരത്തിന് സ്വയം സമർപ്പിച്ചവരും. പിന്നെ അടുത്ത ലെവല് അതാണ് ഭക്തിയോഗം എന്ന് പറയുന്നത്. അവിടെ എത്തുമ്പോഴേക്കും എല്ലാതും നമ്മൾ ത്യജിക്കുകയാണ്. കാരണം ഭഗവാൻ മാത്രം മതി. മറ്റേ അതിനെ മുന്നേ കർമ്മയോഗമാണ്. അവിടെ എത്തുമ്പോൾ നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങള്, അതാണ് ഞാൻ ഇന്നലെയും പറഞ്ഞു. കാരണം എന്ന് വെച്ചാൽ ലാസ്റ്റ് ആണ് ഭഗവാൻ പറയുന്നത് എല്ലാ ധർമ്മങ്ങളാണ് ഉപേക്ഷിക്കാൻ പറയുന്നത്. അവിടെ എത്തണം. അവിടെ നമുക്ക് ഒറ്റയടിക്ക് എത്തില്ല. അതാണ് നമ്മളെ വിശ്വാസങ്ങളിൽ, നമ്മളെ ഗ്രന്ഥങ്ങളിൽ ക്ലിയർ ആയിട്ട് പറഞ്ഞത്. അർത്ഥ, ധർമ്മ, കാമ, മോക്ഷ. ഇത് ക്ലിയർ ആണ്. അർത്ഥ, പൈസ വേണം. കാമം, ആഗ്രഹങ്ങൾ ഉണ്ടാവും. പൈസ വെച്ചിട്ട് ആഗ്രഹങ്ങൾ തീർക്കണം. പിന്നെ അർത്ഥ, ധർമ്മ, അത് ധർമ്മത്തിൽ കൂടെ ആയിരിക്കണം നമ്മൾക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യേണ്ടത്. പിന്നെ നമ്മൾ മോക്ഷത്തിലേക്ക് കടക്കണം. ഇതാണ് സിസ്റ്റം. സാധാരണ നമ്മൾ എന്താ ചെയ്യാ? അർത്ഥം ഉണ്ടാക്കുക, കാമം തീർക്കുക. ഈ കാര്യങ്ങളാണ് ചെയ്യുന്നത്. ധർമ്മത്തിലൂടെ അല്ല, മോക്ഷത്തിലേക്ക് കടക്കണില്ല. അവിടെ എത്തുമ്പോൾ കർമ്മയോഗം ആവില്ല. അവിടാണ് പ്രശ്നം. പിന്നെ ഇതൊക്കെ നമുക്ക് വേണ്ടാന്ന് വെക്കാം. ഇത് ഭക്തിയോഗയായി. ഭക്തിയോഗത്തിൽ എത്തുമ്പോൾ ഇത് കംപ്ലീറ്റ് നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം. ഭഗവാനെ മാത്രം ശരണാഗതി. അതാണ് അങ്ങനെ അങ്ങനെ ലൗകിക ജീവിതം ത്യജിച്ച് ആത്മീയ സംസ്കാരത്തിന് സ്വയം സമർപ്പിച്ചവരും എന്ന് പറയുമ്പോൾ ഇതൊക്കെ നമ്മൾ ചിന്തിക്കുക. ഇത് നമ്മളെ ജനറലായിട്ട് ഞാൻ ഒരു കാര്യം കൂടെ പറയണേ. കാരണം നമ്മളെ രീതിയിൽ ബ്രാഹ്മണ്യം, ഗൃഹസ്ഥം, വാനപ്രസ്ഥം, സന്യാസം, 4 ചതുർ ആശ്രമങ്ങൾ എന്ന് പറയുന്നത് അല്ലെ. അതൊരു ബ്രാഹ്മണ്യം എന്ന് പറയുമ്പോൾ നമുക്കറിയാം വിദ്യാഭ്യാസം. അത് ലൗകിക വിദ്യാഭ്യാസം, ആത്മീയ വിദ്യാഭ്യാസം. നമ്മൾ ആത്മീയ വിദ്യാഭ്യാസം തീർച്ചയായിട്ടും ചെയ്യണം. അതാണ് റൂള്. അത് നമ്മള് ഭൗതിക വിദ്യാഭ്യാസം. ഇപ്പൊ അർജുനൻ അല്ലെ, അർജുനൻ എല്ലാ വിദ്യാഭ്യാസം കിട്ടിയിട്ടുള്ളതാണ്. അപ്പൊ അത് കഴിഞ്ഞിട്ട് എന്താണ് ഡ്യൂട്ടി? എന്താണ്? ക്ഷത്രിയനാണ്. അപ്പൊ എന്താണ്? ഗൃഹസ്ഥത്തിൽ അത് ചെയ്യാണ് ചെയ്യുന്നത് അല്ലെ. പിന്നെയാണ് അത് വാനപ്രസ്ഥത്തിലേക്ക് കടക്കുന്നതും പിന്നെ സന്യാസത്തിലേക്ക് കടക്കുന്നതും. അപ്പൊ ഇതേപോലെ ആയിരിക്കും. അതാണ് ശരിക്കും കർമ്മയോഗം എന്നുള്ള ആ സെക്ഷൻ വരുന്നത്. അതാണ് ചെയ്യേണ്ടത് സാധാരണ. അപ്പൊ നമ്മളെ സംബന്ധിച്ച് നമ്മള് ഗൃഹസ്ഥ 99% ഗൃഹസ്ഥരായിരിക്കും. അപ്പൊ നമ്മൾ കർമ്മയോഗം ചെയ്തുകൊണ്ടിരിക്കും. അതിൽ കൂടെ എന്താണ് കൂടെ ചെയ്യണം എന്ന് പറയുന്നത്? നമ്മളെ ആത്മീയത അത് നമ്മൾ കൊണ്ടുപോകണം എന്നാണ് പറയുന്നത്. അതിന് എക്സാമ്പിൾ ഇതിപ്പോ നമ്മൾ ലൗകിക ജീവിതം ത്യജിച്ച് ഇപ്പൊ ചിലവര് കണ്ടിട്ടുണ്ടാവും. നമ്മ എവിടെ ഹിമാലയത്തിൽ പോയി തപസ് ചെയ്യണ, അതുപോലെ എല്ലാം വിട്ടഴിഞ്ഞ് വീട്ടിൽ നിന്ന് നമുക്ക് വിട്ടുപോണ വ്യക്തികളൊക്കെ കണ്ടിട്ടുണ്ടാവും നമ്മൾ അല്ലെ. ഇപ്പോഴും പോയി കഴിഞ്ഞാൽ ഹിമാലയത്തിന്റെ പല സാധനങ്ങളും അങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാലും അങ്ങനത്തെ ആചാര്യന്മാരെ, അങ്ങനത്തെ സാധുക്കളൊക്കെ നമുക്ക് കാണാൻ കഴിയും. അവർക്ക് അതേപോലെ തന്നെ കുറെ സന്യാസി പരമ്പരകൾ, പല രീതിയിലുള്ള സന്യാസി പരമ്പര. ഈവൻ നമ്മുടെ ശങ്കരാചാര്യർക്ക് 10 ശിഷ്യന്മാരുണ്ട് ബേസിക് ആയിട്ട്. അതിന് 10 തരം സന്യാസ പരമ്പരകൾ തന്നെയുണ്ട്. അപ്പൊ അങ്ങനെയാണ് അതിന്റെ അങ്ങനെ പല സന്യാസി പരമ്പരയുണ്ട്. പല സന്യാസി ഗൃഹസ്ഥരെ എടുക്കൂല. നമുക്കറിയാം ഗൃഹസ്ഥരെ എടുത്താൽ എന്താ കുഴപ്പം? അവിടെ ചെന്ന് നമ്മൾ വീട്ടിലത്തെ കാര്യമായിരിക്കും അന്വേഷിക്കുക. അപ്പൊ അതാണ്. അപ്പൊ ആ ലെവലിലേക്ക് വരുമ്പോഴാണ് ലൗകിക ജീവിതം ത്യജിച്ച ആധ്യാത്മിക സംസ്കാരത്തിന് സ്വയം സമർപ്പിച്ചവരെന്ന് പറയുന്നത്. ഇത് രണ്ടും രണ്ടാണ്. അത് നമ്മൾ മനസ്സിലാക്കണം. പിന്നെ വിശപ്പ് തോന്നാത്ത ഒരാൾ ഭക്ഷണം പാകം ചെയ്യാൻ ഇഷ്ടപ്പെടാത്തതുപോലെ നിരാശ കൊണ്ട് കാട്ടിൽ പോയി ഏകാന്ത ജീവിതം നയിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ അത് നടക്കില്ല. ഇതാണ് ഭഗവാൻ പറയുന്നത്. നമ്മളെ കർമ്മം ചെയ്തേ പറ്റൂ. കാരണം ഇവിടെ വിഷമം കാരണം ഒളിച്ചോട്ടമല്ല സന്യാസം. അതാണ് അർജുനെ പഠിപ്പിക്കുന്നത്. ഒളിച്ചോട്ടം കൂടിയിട്ട് ഒളിച്ചോട്ടത്തില് മറ്റുള്ളവരെ ഒന്നും മിണ്ടില്ലല്ലോ, ഞാൻ വെറുതെ അങ്ങനല്ല. ഒളിച്ചോട്ടമല്ല ശരിക്കും സന്യാസം എന്ന് ഭഗവാൻ പിന്നീട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പൊ എന്റെ ഒരു ഇൻട്രൊഡക്ഷൻ ആണ് അത് പറഞ്ഞത്. ഓക്കെ, നമുക്ക് നിർത്താണ്. അല്ലെങ്കിൽ ഒരു 4 ശ്ലോകം ഒന്നിച്ചാണത്. ഇത് കൊണ്ടെടുക്കട്ടെ, കൊണ്ടെടുക്കാം, സമയമുണ്ടല്ല. ഓക്കെ. കിം നോ രാജേന ഗോവിന്ദ കിംഭോഗർ ജീവിതേന വാ
യേശമർത്ഥകാംക്ഷിതാനോ രാജം ഭോഗസുഖീനച്ച തൈമേവസ്ഥിതം യുദ്ധേ പ്രാണസക്തസ്യ ധനാനി ച ആചാര്യ പിതാ പുത്ര സ്ഥിതൈതവാചി പിതാമഹ മാതുലാ ശാസുരോ പൗത്രോ ശാലോ സമ്പത്തിനസ്തദാ ഏതം നഹന്തമിച്ഛാമി നാഥോപി മധുസൂദന അഭിത്രൈലോകരാജ്യസ്യ ഹേതോഹി മനുമഹീകൃതാം നിഹത്യ രാഷ്ട്രാഷ്ട്രാനാം കാം പ്രീതിസോ ജനാർദ്ദനാം. ഹേ ഗോവിന്ദ, രാജ്യം കൊണ്ടും ഭോഗങ്ങൾ കൊണ്ടും ജീവിതം കൊണ്ട് തന്നെ ഞങ്ങൾക്ക് എന്ത് പ്രയോജനം? ആർക്ക് വേണ്ടി ഞങ്ങൾ ഇതെല്ലാം ആഗ്രഹിക്കുന്നുവോ അവരെല്ലാം സ്വന്തം പ്രാണൻ കൂടിയും ഉപേക്ഷിക്കാൻ തയ്യാറായി ഇതാ രണാങ്കണത്തിൽ നിൽക്കുന്നു. മധുസൂദന, ഗുരുജനങ്ങൾ, പിതൃപിതാമഹന്മാർ, മക്കൾ, അമ്മാവന്മാർ, ശിശുരന്മാർ, ചാല്യന്മാർ തുടങ്ങിയ ബന്ധുക്കൾ എങ്ങനെ മുന്നിൽ നിൽക്കുന്നത്? ഞാൻ എന്തിന് അവരെ കൊല്ലണം? അവരെ വധിക്കുമെങ്കിൽ ത്രൈലോകം നേടാമെന്ന് പറഞ്ഞാലും ഞാൻ അവരോട് യുദ്ധം ചെയ്യാനില്ല. പിന്നെ എങ്ങനെയാണ് വെറും മണ്ണിന് വേണ്ടി അവരെ കൊല്ലാനാവുക? ജനാർദ്ദന, ധാർത്തരാഷ്ട്രന്മാരെ ഹിംസിച്ചിട്ട് ഞങ്ങൾക്ക് എന്ത് സുഖം കിട്ടാനാണ്? വീണ്ടും അർജുനന്റെ വിഷമം പറയില്ലേ, ആദ്യം ഒളിച്ചോടാൻ നോക്കി, അങ്ങനെ പല കാര്യങ്ങളും നോക്കിയിട്ട് ലാസ്റ്റ് വിഷമം ഭഗവാനോട് പറയാനാണ്. ഇവരൊക്കെയാണ് എന്റെ മുന്നിൽ വന്ന് നിൽക്കുന്നത്, ഞാൻ എന്ത് ചെയ്യും? എനിക്കൊന്നും വേണ്ട, ഈ ത്രിലോകം മുഴുവനും തരാമെന്നും പറഞ്ഞാലും എനിക്ക് വേണ്ട. കാരണം അതാണ് ഒരു ഭക്തൻ. ഇത്ര ഉപദ്രവിച്ച വ്യക്തികളാണെന്ന് നമ്മൾ ആലോചിക്കണം. ആ വ്യക്തികളെ വധിക്കാനും, കാരണം നമ്മൾ ഇതൊക്കെ കിട്ടിയിട്ട് ഞാൻ ഇവർക്ക് എല്ലാവർക്കും വേണ്ടിയാണ് ഇതൊക്കെ ഞാൻ ചെയ്യുന്നത്, ധർമ്മത്തെ പുനർജീവിക്കുക എന്നുള്ളത് ഇതൊക്കെ ഇവർക്കല്ല, പക്ഷെ ഇവര് തന്നെയാണ് വന്ന് നിൽക്കണതല്ലോ എന്നൊക്കെ ആലോചിച്ചിട്ടുള്ള ആ വിഷമം അർജുനൻ ഭഗവാനോട് പറയുന്നതാണ് ഈ ശ്ലോകം. ഇതിൽ പറഞ്ഞ പല വേർഡുകളുണ്ട്. ഒന്ന് ഗോവിന്ദ, ഗോവിന്ദ നമ്മൾ പറഞ്ഞേക്കാം. ഗോവിന്ദ എന്ന് പറയുമ്പോൾ ഗോക്കളുടെയും ഇന്ദ്രിയങ്ങൾക്കും ആനന്ദം പ്രദാനം ചെയ്യുന്നവൻ. കാരണം നമ്മൾ അത് പറഞ്ഞു വന്നപ്പോഴാണ് ജനറൽ ആയിട്ട് നമ്മൾ ഗോക്കളെ പശുക്കളെ വധിക്കല, പശുഹത്യ നമ്മൾ സാധാരണ രീതിയിൽ പലരും നമ്മൾ സാധാരണ നോൺ വെജിറ്റേറിയൻ ആയിരിക്കും കുറെ പേര്. അപ്പൊ നമ്മൾ ചെയ്യേണ്ട ബേസിക് ആയിട്ട് കാര്യം അറ്റ്ലീസ്റ്റ് ഇതെങ്കിലും നമ്മൾ ഉപയോഗിക്കാതിരിക്കുക. നമ്മൾ ഭഗവാന്റെ കാര്യമാണ് പഠിക്കും. ഭഗവാനെ ഏറ്റവും ഇഷ്ടമുള്ളതാണ് ഗോക്കൾക്കും ഇന്ദ്രിയങ്ങൾക്കും ആനന്ദം പ്രദാനം ചെയ്യുന്നവൻ, ഗോക്കൾക്ക് സന്തോഷം നൽകുന്ന ആ ഗോക്കളിനെ നമ്മൾ പിടിച്ച് കഴിക്കുന്നത്. അത് നമ്മൾ നിർത്താം. വളരെ സിമ്പിൾ ആണ്. അത് ഫസ്റ്റ് സ്റ്റോപ്പ് ചെയ്യാം. അതിന് ഒരു സെക്ഷൻ ഉണ്ട്. ഫസ്റ്റ് ഏറ്റവും ഡേഞ്ചറസ് അതാണ് നമ്മളെ വിശ്വാസത്തിനനുസരിച്ച്. അത് കഴിഞ്ഞിട്ടാണ് അടുത്ത സെക്ഷനാണ്. കാരണം എന്ന് വെച്ചാൽ അതിനൊരു കാരണമുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും അത് നമ്മളെ പോലെ തന്നെയാണ്, നമ്മളെ പോലെ തന്നെ ജീവികളാണ് അവര്, അല്ലെ? അതിനേലും കുറച്ചും കൂടെ താഴ്ന്ന ലെവലാണ് പക്ഷികൾ എന്ന് പറയുന്നത്. നമ്മൾ ഇതിൽ കോഴികൾ എന്നൊക്കെ പറയുമ്പോ അതിനേലും താഴ്ത്ത ലെവലാണ് ശരിക്കും മത്സ്യം എന്നുള്ള കാറ്റഗറി വരുന്നത്. അതിനേലും താഴ്ത്ത വർഗങ്ങളാണ് പിന്നുള്ള ജീവവർഗങ്ങൾ. ഇവര് അവബോധം തന്നെ പല രീതിയിലാണ്, അല്ലെ? നമ്മുടെ നഖം മുറിച്ച് കളഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വല്ലതും തോന്നും? പ്രത്യേകിച്ചൊന്നും തോന്നില്ല, അല്ലെ? അവബോധം അല്ലാണ്, അത്രേ ഉള്ളൂ ആ പ്രശ്നം. അതേപോലെ തന്നെയാണ് ഓരോ ജീവവർഗങ്ങളാവും. ശരിക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ പശു അങ്ങനത്തെ ജീവവർഗങ്ങളോ ശരിക്കും നമ്മളെ പോലെ തന്നെ അവരെ അവബോധം, നമ്മളെ അവബോധം, നമ്മളെ ശരീരത്തിന്റെ എല്ലാ കാര്യങ്ങളും അവർക്കുണ്ട്. അപ്പൊ അത് ശ്രദ്ധിക്കണം. അറ്റ്ലീസ്റ്റ് ഇതെങ്കിലും സ്റ്റോപ്പ് ചെയ്യാൻ ശ്രമിക്കാം നമ്മൾ. ഏത്? ഗോക്കൾ എന്ന് പറയുമ്പോൾ ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ടതാണ്, ഗോക്കൾക്ക് ആനന്ദം പ്രദാനം ചെയ്യുന്നതാണ് എന്നാ പറയുന്നത്. നമ്മുടെ ഇന്ദ്രിയ സമൃദ്ധിയല്ല, ഗോവിന്ദന്റെ ഇന്ദ്രിയ സംവരണത്തിന് ശ്രമിക്കുന്നയാൾ നമ്മുടെ ഇന്ദ്രിയങ്ങൾ സ്വാഭാവികമായി തൃപ്തി അടഞ്ഞുകൊള്ളും. അപ്പൊ നമ്മൾ ഇന്ദ്രിയത്തിന്റെ സന്തോഷം നമുക്ക് ലഭിക്കില്ല. കാരണം ഒരു ഇന്ദ്രിയത്തിന്റെ കഴിഞ്ഞു കഴിഞ്ഞാൽ അടുത്ത ഇന്ദ്രിയം തുടങ്ങും, അല്ലെങ്കിൽ ഒരെണ്ണം കിട്ടിക്കഴിഞ്ഞാൽ അടുത്തത്. 1 കിട്ടിയാൽ 10 മതിയെന്നും 10 കിട്ടിയാൽ 100. വളരെ സിമ്പിൾ ആയിട്ടുള്ള നമുക്കറിയാം ആ കഥകളൊക്കെ. അപ്പൊ അത് നമുക്ക് പരിപൂർണതയിൽ എത്തില്ല. അത് കാരണം കൊണ്ടാണ് നമ്മൾ ഇന്ദ്രിയങ്ങളെ ഭഗവാന്റെ സന്തോഷത്തിന് വേണ്ടി നമ്മൾ ഉപയോഗിക്കുക. അത് നമ്മുടെ ക്ഷേത്രങ്ങള്, നമ്മുടെ സാധാരണ ഉത്സവങ്ങളൊക്കെ കാണാം, അല്ലെ? നമ്മുടെ ക്ഷേത്രങ്ങളിൽ ഉത്സവങ്ങൾ നടത്തുന്നത് എന്തിനാണ്? ശരിക്കും ആ ദേവനെ സന്തോഷിപ്പിക്കുകയാണ് ചെയ്യുന്നത്, അല്ലെ? ശരിക്കും പറഞ്ഞു ആ ദേവനെ സന്തോഷിപ്പിക്കാനാണ് നമ്മൾ ആ ഉത്സവങ്ങൾ ചെയ്യുന്നത്. അതിൽ കൂടെ ആ ദേവൻ സന്തോഷിപ്പിക്കുമ്പോൾ എന്താണ്? നമ്മളും സന്തോഷിക്കുകയാണ് ചെയ്യുന്നത്. ജനറൽ ആയിട്ട് പറയുന്നതാണ്. ഇത് തന്നെയാണ് നമ്മൾ ചെയ്യേണ്ടത്. നമ്മളെ ഇന്ദ്രിയങ്ങള് ഋഷികേശൻ, ഭഗവാനാണ് എല്ലാ ഇന്ദ്രിയങ്ങളുടെ നാഥൻ. അപ്പൊ അന്ന് ഭഗവാനെ സന്തോഷിപ്പിക്കുമ്പോൾ നമ്മൾ ഇന്ദ്രിയങ്ങൾ സന്തോഷിക്കും. അത് പതുക്കെ നമുക്കത് മനസ്സിലാവും. നമുക്ക് അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്ത് വരുമ്പോൾ നമുക്കത് മനസ്സിലാവും. അല്ലെങ്കിൽ ചെയ്ത വ്യക്തികളോട് ചോദിക്കുമ്പോൾ അവർ പറഞ്ഞു തരും. അതാണ് പറഞ്ഞത്. അത് നമ്മൾ ചെയ്യണം. പതുക്കെ നമ്മൾ അതിലേക്ക് കടക്കണം. ഓക്കെ, ഹരേ കൃഷ്ണ. നമുക്ക് എത്ര ശ്ലോകം കഴിഞ്ഞു? 18 ശ്ലോകം കഴിഞ്ഞല്ലേ? ഓക്കെ, 36. അടുത്ത നാളെ തൊട്ട്, നാളെ ഞാൻ പറഞ്ഞ ഒരു പോയിന്റ്സ് ഞാൻ പറയാം. ആദ്യം തന്നെ
18 ഞാൻ ഒരാഴ്ച ഉണ്ടാവില്ല. അപ്പൊ മാതാജി തന്നെ ആയിരിക്കും ഒരാഴ്ച ക്ലാസ് എടുക്കുക. കഴിഞ്ഞ എടുത്തിരുന്ന മാതാജി ഞാൻ ഇവിടെ പോകണം, അയോധ്യ, അവിടെ കാശി അയോധ്യ ഒക്കെ ഒന്ന് പോയിട്ട് വരാന്നൊക്കെയാണ്. അപ്പൊ ഒരാഴ്ച ഞാൻ ഉണ്ടാവില്ല. അപ്പൊ മാതാജി ആയിരിക്കും ക്ലാസ് എടുക്കുക. ഓക്കെ, ഹരേ കൃഷ്ണ. പത്മാവതി മാതാജി തന്നെ ആയിരിക്കും 99%. ഓക്കെ, പ്രേമാതാജി ആയിരിക്കും ക്ലാസ് എടുക്കുക ഒരാഴ്ച. അത് കഴിഞ്ഞ് ഞാൻ വന്നു കഴിഞ്ഞാൽ ഞാൻ ജോയിൻ ആവും. ഓക്കെ, ഹരേ കൃഷ്ണ. നമ്മള് ഇത്തരം ബുദ്ധിമുട്ടിയിട്ടാണ്. പ്രഭു എന്താ ഹരേ കൃഷ്ണ മാതാജി? രാത്രിയിലത്തെ ക്ലാസ് ആരായിരിക്കും? 8:30 8:30 ക്ലാസ് പറയാം, അതെനിക്കറിയില്ല മാതാജി. 8:30 ക്ലാസ് മണിഭൂഷണ മാതാജി. അല്ല, നാളെ തൊട്ട് മറ്റന്നാൾ മാതാജി പോവല്ലേ അയോധ്യക്ക്? ഞാൻ രണ്ടുപേരുണ്ട്. അപ്പൊ അതെനിക്ക് അറിയില്ല, ഞാനത് ചോദിച്ചിട്ട് പറയാം. അത് ഗ്രൂപ്പിൽ ഇടും മെസ്സേജ്. ഓക്കെ, അപ്പൊ ഇത്തരം ഇന്ന് പറഞ്ഞതില് എന്തെങ്കിലും സംശയങ്ങളും കാര്യങ്ങളും ഉണ്ടോ? എന്നാൽ എന്താണ് അർത്ഥമാക്കുന്നത്? യുദ്ധത്തിൽ പ്രാവീണ്യം എന്താ കേട്ടില്ല മാതാജി? മഹാരഥന്മാർ എന്നാൽ എന്താണ് അർത്ഥമാക്കുന്നത്? 60,000 പടയാളികളെ ഒന്നിച്ച് പഠിക്കാൻ കഴിയുള്ള മഹാരഥന്മാരല്ലേ? മഹാരഥന്മാര് 60,000. അത് ഇതിലില്ല എന്ന് തോന്നുന്നുണ്ട് അല്ലെ? 60,000 ഇന്നലെ പ്രഭുജി പറഞ്ഞതാണ്. അതന്നെ, 60,000 യോദ്ധാക്കളെ വധിക്കാൻ കഴിവുള്ളവരാണ് മഹാരഥന്മാർ എന്ന് പറയുന്നത്. അത് ഞാനൊരു സ്ലൈഡ് ഉണ്ട്, ഞാനത് കാണിച്ചു തരാം നിങ്ങൾക്ക്. പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്നലെ. അല്ലാണ്ട് തന്നെ ഒരു സ്ലൈഡ് ഉണ്ട് അശ്വണികളൊക്കെ പറ്റിയിട്ടുള്ള സൈന്യത്തിന്റെ കംപ്ലീറ്റ് ഒരു സ്ട്രക്ചർ ഉണ്ട്. അത് നിങ്ങൾക്ക് ഞാൻ ഒരു ദിവസം ക്ലാസ്സിൽ സ്ലൈഡ് സെപ്പറേറ്റ് എടുത്തു തരാം. ഒന്ന് ഓർമ്മിപ്പിച്ചാൽ മതി വരുമ്പോൾ. അതിലിങ്ങനെ ഇപ്പൊ എത്ര നമ്മൾ അശ്വണികൾ എന്ന് പറയില്ലേ, 18 അശ്വണികളാണല്ല മഹാഭാരത യുദ്ധത്തിൽ ഉണ്ടായത്. അതിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങളുണ്ട്. അശ്വണികൾ എന്താണ്, അതിൽ തന്നെ ഇതൊക്കെ വരുന്നുണ്ട്. മഹാരഥന്മാര് അങ്ങനത്തെ ഉള്ള കാര്യങ്ങളൊക്കെ അതിൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നുണ്ട്. അപ്പൊ അത് ഞാൻ എടുത്തുതരാം. ഓക്കെ, ഹരേ കൃഷ്ണ. പിന്നെ മനസ്സിലാവുന്നുണ്ടോ ഞാൻ പറയുന്നത്? ക്ലിയർ ആവുന്നുണ്ടല്ലേ? ഞാൻ സ്പീഡ് കുറവായിരുന്നു. ഇന്നലെ സ്പീഡ് ഉണ്ടായിരുന്നു. നല്ല സ്പീഡായിരുന്നു. ഓക്കെ, ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ. പിന്നെ എല്ലാവരും അറ്റ്ലീസ്റ്റ് നമ്മളിപ്പോ ഭക്തിയിലേക്ക് നമ്മളെന്തായാലും ഭഗവത പഠിക്കാൻ ശ്രമിക്കല്ലേ. അപ്പൊ 1-2 കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ബുക്ക് വാങ്ങിക്കാൻ ശ്രമിക്കുക. ഒന്ന് ഫസ്റ്റ്. പിന്നെ രണ്ടാമത് അറ്റ്ലീസ്റ്റ് ഭഗവാന്റെ നാമം നമ്മൾ ജപിക്കുക. അത് മസ്റ്റ് ആണ്. കാരണം നമ്മള് അതില് സാധന ഭക്തി, നമ്മള് ഭക്തിയിൽ വരുമ്പോ സാധന ഭക്തി എന്നുള്ള സെഷൻ അത് അടുത്ത ലെവലൊക്കെ വരുമ്പോ മനസ്സിലാവും. അപ്പൊ സാധന ഭക്തിയിൽ മെയിൻ ആയിട്ട് പറയുന്നത് നമ്മൾ സാധന ചെയ്യണം. നമുക്ക് ഒരു വിഷമം വന്നാൽ കഴിഞ്ഞാൽ നമ്മ വിളിക്കാൻ, നമുക്ക് ഇവിടെ എന്തെങ്കിലും ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ നമ്മൾ ശബ്ദിക്കാണ്ട് മറ്റുള്ളവർക്ക് അറിയില്ലല്ലോ. ഇത് തന്നെയാണ് ഭഗവാന്റെ കാര്യം. നമ്മൾ ഭഗവാനെ വിളിക്കണം, എന്നാലേ നമുക്ക് അതിന്റെ ബെനിഫിറ്റ്സ് കിട്ടുള്ളൂ. അത് കഴിഞ്ഞിട്ട് ആ ലെവലിലേക്ക് എത്തുമ്പോഴേക്കൊക്കെ ഭഗവാൻ കുറെ പരീക്ഷണങ്ങൾ തരും. ചെറിയ പരീക്ഷണങ്ങളല്ല ഭഗവാൻ തരാം. ഭഗവാന്റെ ലെവലിലേക്ക് എത്തുമ്പോൾ നമുക്ക് അറിയാതൊക്കെ കഥകൾ, അനവധി കഥകളുണ്ട്. നമ്മൾ അത് വിചാരിക്കുക, അയ്യോ ചില തെറ്റിദ്ധാരണകളുണ്ട്. ഭഗവാനെ കൂടുതൽ വിളിച്ചു കഴിഞ്ഞാൽ കൂടുതൽ പരീക്ഷിക്കും, ചെയ്യാൻ പാടില്ല, ഇങ്ങനെ ചെയ്യാൻ പാടില്ല. നമ്മൾ വിചാരിക്കുക നമ്മള് ആ ലെവലിലൊന്നല്ല. വലിയ വലിയ ആചാര്യന്മാരൊക്കെയാണ് ഭഗവാൻ പരീക്ഷിക്കുക. കൃഷ്ണ, ഗുരുജി, നമ്മുടെ വേവലാതികൾ ഭഗവാനോട് പറയരുത് എന്നല്ലേ സാധാരണ ആൾക്കാർ പറയുന്നുണ്ട്. അതിലെന്തെങ്കിലും വാസ്തവമുണ്ടോ? ഇല്ല, നമ്മളെ വേവലാതികള് നമുക്ക് ഭഗവാനോടെ പറയാൻ പറ്റുള്ളൂ അല്ലേ? പിന്നെ ആരോട് പറഞ്ഞ ആര് കേൾക്കാനാണ് നമ്മളെ വേവലാതികള് അല്ലേ? അവിടെ ചെന്ന് നമ്മള് ഭഗവാനെ പ്രാർത്ഥിച്ചാൽ മതി, ഭഗവാനെല്ലാം മനസ്സിലാവുന്ന ചില യോഗ്യ അതിന് പറഞ്ഞത് ഞാൻ അത് ശരിയാണ്. ആ ലെവലിലേക്കൊന്നും നമ്മൾ ആയിട്ടില്ല. നമ്മൾ ചെന്നതിന് നമ്മളെ ഉള്ളിൽ 100 വിഷമങ്ങളായിരിക്കും, നമ്മളെ ആഗ്രഹങ്ങളായിരിക്കും. പറയണെന്ന് പറഞ്ഞാൽ നമ്മൾ ഉയർന്ന് ആ ലെവലിലേക്ക് നമ്മൾ എത്തണം. മനസ്സിലായോ? നമ്മള് ഭഗവാൻ നമ്മൾ ശരിക്കും ക്ഷേത്രത്തിൽ പോണതെന്ന് വെച്ച് കഴിഞ്ഞാല് ശരിക്കും തിരിച്ചാണ് പറഞ്ഞത്. നമ്മൾ ക്ഷേത്രത്തിൽ പോണത് ഭഗവാനെ കാണാൻ, നമ്മളെ വിഷമങ്ങൾ പറയാനൊക്കെ ആയിരിക്കും. പറഞ്ഞു വരുന്നെന്ന് വെച്ചാൽ ശരിക്കും പറഞ്ഞ ഭക്തനെ കാണാൻ വേണ്ടിയാണ് ഭഗവാൻ അവിടെ ഇരിക്കുന്ന പറയുന്നത്. മനസ്സിലായില്ലേ? അപ്പൊ നമ്മൾ അത്രയും ഇന്റിമേഷൻ വരുമ്പോ, ആ ഇന്റിമേസി വരുമ്പോള്
നമ്മൾ ആ ലെവലിലേക്ക് എത്തും. നമ്മളിപ്പോ നമ്മൾ ഏറ്റവും അടുത്ത സുഹൃത്ത് ആരെങ്കിലും വരാൻ വേണ്ടി നമുക്ക് കാത്തു നിൽക്കും അല്ലേ? ഇല്ല, അവര് വിഷമം പറയാനല്ല, അവരെ കാണാനുള്ള ഒരു ആഗ്രഹം നമ്മളിൽ ഉണ്ടാവും, അല്ല അങ്ങോട്ടും ഇങ്ങോട്ടും ആരാണെങ്കിലും. ഇത് തന്നെയാണ് ഭക്തൻ. അതാണ് പറയുന്നത് എപ്പോഴും നമ്മള് വലിയ അങ്ങനത്തുള്ള കാര്യങ്ങളിലേക്ക് കടക്കുമ്പോൾ ഭക്തർ കൂടെ പോണെന്ന് പറയുന്നത്. നമ്മൾ ക്ഷേത്ര നമ്മള് ഈ ആചാര്യന്മാര്, അതായത് നമ്മുടെ അമ്പലങ്ങളിലൊക്കെ വായിക്കുന്ന ആചാര്യന്മാരൊക്കെ ഇങ്ങനെ ഒരേ കൺഫ്യൂഷൻസുകളൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ നമുക്ക് രണ്ടും കേൾക്കുമ്പോ ആകെ കൺഫ്യൂഷൻ ആവും. കാരണം ഇതിന് ശരി അതാണ് കേൾക്കുന്നത്. അതെന്ന് പറഞ്ഞതേ നമ്മൾക്ക് നമ്മുടെ ലെവലുണ്ട്. അപ്പൊ പലരും പല ലെവലിൽ നിന്ന് സംസാരിക്കുമ്പോഴാണ് കുഴപ്പം. ശരിക്കും നമ്മൾ ആ ലെവലിൽ എത്തണം, മനസ്സിലായി? അതായത് ഭക്തിയിലേക്ക് നമ്മൾ എത്തണം എന്ന നമ്മളെ കൺസെപ്റ്റ്. അതായത് നമുക്ക് എല്ലാവർക്കും എവിടെ പോകേണ്ടത്? ഭഗവാന്റെ ലോകത്തേക്ക്, അല്ലെങ്കിൽ ഭഗവാനിലേക്ക് എത്തിക്ക് എത്തണം അല്ലേ? പക്ഷെ അത് എത്താനുള്ള പല വഴികളുണ്ട്. ഒറ്റയടിക്ക് നമുക്ക് എത്താൻ പറ്റില്ല. ഞാൻ പറയാം, LKG പഠിക്കുന്ന കുട്ടിക്ക് ഡയറക്റ്റ് IASന്റെ എക്സാം എഴുതാൻ പറ്റില്ല. ആ കുട്ടിക്ക് എല്ലാവരോടും ചോദിച്ചാൽ എന്താവണം ആഗ്രഹം എന്ന് വെച്ചാൽ ഡോക്ടർ, എഞ്ചിനീയർ, കളക്ടർ എന്നൊക്കെ പറയും. ഒക്കെ നമുക്കറിയാം അല്ലെ? ജനറലായിട്ട് നമ്മൾ പറയണതാണ് അല്ലേ? പക്ഷെ അതിന് കുറെ എക്സാംസ് ഉണ്ട്, കുറെ കോമ്പറ്റീഷൻസ് ഒക്കെ ഉണ്ട്. അപ്പൊ അതേ സ്റ്റെപ്പുകൾ പോലെ നമ്മളിങ്ങനെ കടന്ന് പോകണം. അപ്പൊ സത്യം ഏറ്റവും നല്ലത് തന്നെയാണ്. IAS നല്ലതല്ലാണ്, ശരിയാണ്. ഭഗവാൻ എല്ലാതും ഭഗവാനെ സമർപ്പിക്കുക, അതൊക്കെ കറക്റ്റാ. അതാണ് എത്തേണ്ടത്. അപ്പൊ നമ്മൾ കൂടുതൽ ആത്മീയതയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വെറുതെ ഭഗവാനെ വഹിച്ചാൽ മതി, ഭഗവാൻ കാര്യങ്ങൾ മനസ്സിലാക്കും എന്നുള്ളതാണ് അതിന്റെ അർത്ഥം അല്ലേ? അതെ. നമ്മള് അതുവരെ നമുക്ക് നമ്മുടെ വേവലാതികൾ പറയാം. അതേവരെ നമ്മളെ വേവലാതികൾ നമ്മൾ ഭഗവാനോട് പറയണം. ഒരു വിഷമവുമില്ല. നമ്മളെ വേവലാതികൾ പറയാനുള്ള ഒരാളാണ് ഭഗവാൻ. പക്ഷെ എന്താണ്, അതിന് ചില സാധന ഭക്തികളും കൂടി ചെയ്യുമ്പോ നമ്മളെ കുറച്ചുകൂടി പവർ നമുക്ക് കിട്ടും. ഭഗവാൻ നമ്മളെ കൺസിഡറേഷൻ കൂടുതൽ ചെയ്യും. എല്ലാവരും കൺസിഡർ ചെയ്യും, അതല്ലേ വേറെ കാര്യം. പക്ഷെ നമ്മള് കാരണം ഭഗവാന് പ്രയോറിറ്റി കൂടുതൽ കൊടുക്കണം. നമ്മള് ഭഗവാന്റെ അടുക്ക ചെല്ലുമ്പോ ഒന്നും പറയാൻ കാണത്തില്ല, കണ്ടു കഴിയുമ്പോ ഒന്നും പറയാൻ തോന്നത്തില്ല, ചോദിക്കാനും തോന്നത്തില്ല. ആ ലെവലിലേക്കൊക്കെ നമ്മൾ പതുക്കെ മാറും. ഒറ്റയടിക്ക് മാറണമെന്നില്ല, പല ലെവലുകളുണ്ട്. നമുക്ക് ആ ലെവലിലേക്ക് നമുക്ക് എത്തും. എല്ലാവർക്കും നമ്മൾ എന്തായാലും ഭൗതിക ലോകത്തില് വന്നിട്ടുള്ളതാണ്. ആ ഭൗതിക ലോകത്തിൽ നമുക്ക് ശരീരം കിട്ടിക്കഴിഞ്ഞു. നമ്മള് ഈ ജന്മത്തെ പലത് അനുഭവിക്കാൻ വേണ്ടി നമുക്ക് ശരീരം കിട്ടിക്കഴിഞ്ഞു. അത് ആദ്യം തന്നെ മനസ്സിലായി. അപ്പൊ ആ ശരീരം നമുക്ക് പെട്ടെന്ന് കളയാൻ പറ്റില്ല. ഈ ശരീരം വെച്ചിട്ട് തന്നെയാണ് ആചാര്യന്മാര് ക്ലിയർ ആയിട്ട് പറഞ്ഞ്, ആ ശരീരം വെച്ചിട്ട് തന്നെയാണ് നമ്മള് ഭഗവാനിലേക്ക് എത്തണം. ഈ ശരീരം വെറുതെ, ശരിക്കും നമുക്കൊരു വലിയ ഗുരുക്കന്മാര് അല്ലെങ്കിൽ ആത്മീയ വ്യക്തികൾ, അവര് ഭക്ഷണം കഴിക്കാണ്ടൊക്കെ ഇരിക്കാം. നമുക്ക് ഇരിക്കാൻ പറ്റുമോ? ഇല്ല, പറ്റില്ല. മനസ്സിലായില്ലേ? അപ്പൊ എന്താണ്, അത് നമുക്ക് എത്താം. അവർ നമ്മളെ പോലെയുള്ള വ്യക്തി തന്നെയാണ്. അതാണ് നമ്മള് ശരിക്കും അഷ്ടാംഗ യോഗ പഠിപ്പിക്കുന്ന ബേസിക് അതാണ്. അപ്പൊ അറ്റ്ലീസ്റ്റ് നമ്മൾ എന്താണ് നമ്മളോട് പറഞ്ഞു തന്നെ, അറ്റ്ലീസ്റ്റ് ഏറ്റവും ചുരുങ്ങിയത് ഭഗവാന്റെ നാമെങ്കിലും ജപിക്കുക എന്നാണ് പറഞ്ഞത്. അപ്പൊ അത് കഴിഞ്ഞിട്ട് പതുക്കെ നമുക്ക് ഉയരാനുള്ള സാധ്യത ഭഗവാനും അല്ലെങ്കിൽ നമ്മുടെ ഗുരുക്കന്മാരും നമുക്ക് കൊണ്ടുതരും. പക്ഷെ നമ്മളൊന്നും ചെയ്യാണ്ടിരുന്നു കഴിഞ്ഞാൽ, കാരണം അപ്പൊ ആ സെക്ഷൻ മാറണം. അതായത് വളരെ സിമ്പിളാണ്. ദേവന്മാരാണ് പിന്നെ കൺട്രോൾ ചെയ്യുന്നത്. ദേവന്മാരെന്ന് പറഞ്ഞാൽ നമ്മ കർമ്മം ചെയ്തിട്ടുണ്ടെങ്കിൽ, എന്ത് കർമ്മമാണ്, പ്ലസ് ആണോ മൈനസ് ആണോ, അത് ഓരോ ദേവന്മാർക്കും ഓരോ ഡ്യൂട്ടീസ് ഭഗവാൻ കൊടുത്തിട്ടുണ്ട്. ആ ഡ്യൂട്ടീസ് ആണ് നമ്മൾ ചെയ്യുന്നത്. ഞാൻ പറഞ്ഞില്ലേ, എന്താണ് യമദേവനായാലും, അല്ലെങ്കിൽ പരമശിവനായാലും, അല്ലെങ്കിൽ ദുർഗാദേവി ആണെങ്കിലും, അല്ലെങ്കിൽ നമ്മുടെ സരസ്വതി ദേവി ആണെങ്കിലും, ഇവർക്ക് ഓരോരുത്തർക്കും ഓരോ, സരസ്വതി ദേവിയുടെ ഡ്യൂട്ടി എന്താണ്? വിദ്യാഭ്യാസം അല്ലെ? വിദ്യ തരുന്നതാണ് അല്ലെ? അങ്ങനെ ഓരോരുത്തർക്കും ഓരോ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട് ഭഗവാൻ. അത് അവര് നോക്കും. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തെറ്റ് ശരിയാണ്, അത് നോക്കാനുള്ള ദേവസങ്കല്പം ഉണ്ട്, അവരത് നോക്കും. അത് നമ്മൾ മനസ്സിലാക്കണം. അതാണ് ഗീതയിൽ കൂടെ നമുക്ക് പറഞ്ഞു തരുന്നത്. സത്യം ഇതൊക്കെയാണ്. എന്നിട്ട് ഭഗവാൻ പറയണത്, ഇനി നിന്റെ ഇഷ്ടത്തിന് ഇതാണെന്ന് പറയുന്നത്. ഞാൻ ഇതൊക്കെ നിന്നോട് പറഞ്ഞു തന്നത്. ഇനി അങ്ങനത്തെ ഒരു ദേവത സങ്കല്പം എവിടെയെങ്കിലും നമുക്ക് കിട്ടും? എവിടെയും കിട്ടൂല. ഇത്രയും പറഞ്ഞു തന്നിട്ട് ഭഗവാൻ പറഞ്ഞു കിട്ടാ, നീ ഇതെല്ലാം മനസ്സിലാക്കി, ഇതെല്ലാം കേട്ടും കണ്ടും മനസ്സിലാക്കി നിനക്ക് യുക്തിക്ക് നിരക്കുന്ന രീതി നീ ചെയ്യുക. ഇത്തരം പേരെയുള്ള ഒരു ഉപദേശം നമുക്ക് എവിടെ നിന്ന് കിട്ടുക? അത് മാത്രം മതി. നമ്മളെ ഭഗവാൻ എത്ര കാരുണ്യവാനാണെന്ന് നമ്മൾ ആലോചിക്കുക. അത്ര മതി. അത് ഭഗവാൻ, അതിന് നമ്മൾ സിമ്പിളായിട്ട് നമ്മളെ രീതി ചിന്തിച്ചാൽ, ഇപ്പൊ ചില നമ്മളെ മക്കളായാലും നമ്മൾ കുറെ കാര്യങ്ങൾ പറയും, എന്നിട്ട് പറയാം എന്നാ നീ നിന്റെ ഇഷ്ടം. കാരണം അപ്പോഴും നമുക്ക് അവരോട് ഇഷ്ടമാണ്, മനസ്സിലായി? അങ്ങനെയെങ്കിലും ചെയ്യട്ടെ എന്നുള്ള രീതി.
ഓക്കെ, വേറെ എന്തെങ്കിലും സംശയം? ഇല്ല ഗുരുജി. ഓക്കെ ഹരേ കൃഷ്ണ. താങ്ക് യു. ഓക്കെ, നമുക്ക് ഉടനീളം ഞങ്ങളുടെ ഭക്തിയുടെ കാര്യം ഞങ്ങളോട് പ്രാർത്ഥിക്കുന്നു. ഹരേ കൃഷ്ണ. തീർച്ചയായും എല്ലാവരും കൂടിയാണ് നമ്മൾ. അത് ഞാൻ പറഞ്ഞു വന്നപ്പോഴാണ് ഞാൻ പറയാ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് ഭക്തന്മാരെ ആത്മാക്കളൊക്കെ എല്ലാവരും ഒന്നിച്ചാണ് യാത്ര ചെയ്യാന്ന് പറയാം. മനസ്സിലായി? നമ്മൾ എവിടെയും എന്തൊക്കെ കണക്ഷൻസ് ഉണ്ടാവും, അതാണ് കണക്ട് ചെയ്യണം. അത് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞു തരാം. അതിന്റെ കഥകൾ അതിനോട് ബന്ധപ്പെട്ടിട്ടുള്ള കുറെ ഡീറ്റെയിൽസ് ഉണ്ട്. ഒരാളെ നമ്മൾ കാണുന്നതും ഒരാളായിട്ടുള്ള എല്ലാവർക്കും ഒരേ രീതിയിലായിരിക്കുള്ള വ്യക്തികളെ. ചിലർക്ക് ചില വ്യക്തികളെ കൂടുതൽ അറ്റാച്ച്മെന്റ് തോന്നും. ഇപ്പൊ എന്റെ ഫ്രണ്ട് ആയിരിക്കില്ല മറ്റുള്ള ഫ്രണ്ട് അല്ലേ? നമ്മളെ ക്ലാസ്സിൽ തന്നെ 10 പേരുണ്ടെങ്കിൽ എന്റെ ക്ലോസ് ഫ്രണ്ട് ആയിരിക്കില്ല മറ്റൊരു ക്ലോസ് ഫ്രണ്ട്. എന്താവാത്തത്? അതിന് അതിൻ്റെതായ കാരണങ്ങളുണ്ട്. ഹരേ കൃഷ്ണ. ഓക്കെ, ഞാൻ പറയാം. ഹരേ കൃഷ്ണ പ്രഭുജി. ശുഭയാത്ര നേരുന്നു. ഹരേ കൃഷ്ണ. ആരെന്ത് പറയുന്നത്? ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. പാക്കേജ് ടൂർ ആണോ ഇൻഡിവിജ്വൽ ടൂർ ആണോ? ഇൻഡിവിജ്വൽ അല്ല, നമ്മളെ ക്ഷേത്രത്തിൽ തന്നെ ഇസ്കോൺ ക്ഷേത്രത്തിൽ തന്നെ കൊണ്ടുപോകണാണ്. അത് എല്ലാവർക്കും പോകാൻ പറ്റുമോ? എല്ലാവർക്കും പോകാൻ പറ്റും. അടുത്ത പ്രാവശ്യം ആകുമ്പോ നിങ്ങൾക്ക് പ്ലാൻ ചെയ്യാം കേട്ടാ. ഓരോ വർഷം ഈ മാസം കാർത്തിക മാസമാണ് ഏറ്റവും കൂടുതൽ ഭഗവാന്റെ കാര്യങ്ങൾ. ഇത് പറഞ്ഞില്ല, ദാമോദരൻ, ദാമം കൊണ്ട് കെട്ടിയിട്ടുള്ള കയറുകൊണ്ട് കെട്ടിയിട്ടുള്ള വ്യക്തി, അങ്ങനത്തെ ഒരു ലീല നടക്കണാണ്. അപ്പൊ ഈ മാസത്തിന് കുറെ ഇമ്പോർട്ടൻസ് ഉണ്ട്. നമ്മൾ ആത്മീയത കൂടുതൽ ചെയ്യേണ്ടത് ഈ മാസമാണെന്നാണ് പറയാം. അടുത്ത ട്രിപ്പിലെങ്കിലും നമ്മുടെ സംഘത്തിലുള്ള എല്ലാവരും പോവാൻ ഭഗവാൻ സഹായിക്കട്ടെ. അപ്പൊ അടുത്ത പ്രാവശ്യം നമുക്ക് കാണാം. ഹരേ കൃഷ്ണ. ശരി ശരി ശരി. അടുത്ത പ്രാവശ്യം മുന്നേ അറിയിച്ചാൽ മതി. ഉറപ്പായിട്ട് ഗ്രൂപ്പിലിടും അടുത്ത പ്രാവശ്യം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.